ഹരേ കൃഷ്ണ. അതുപോലെ ശ്ലോകവും വിവർത്തനവും വായിക്കാൻ താല്പര്യമുള്ളവര് എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ശ്ലോക ചാണ്ടിങ്ങിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ ശ്ലോകവും വിവർത്തനവും ഒക്കെ വായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഒന്ന് അറിയിച്ചാൽ നമുക്ക് എന്താ പറയണ്ടേ, നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. കാരണം വെച്ചാൽ ഒരുപാട് ഗീതം മനസ്സിലാക്കാനും എല്ലാത്തിനും സാധിക്കും. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ ദയവായിട്ട് അറിയിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ മാതാജി. ഹരേ കൃഷ്ണ. ഓഡിയോ ആയിരുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിറിന്റെ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാല്ലേ? ഹരേ കൃഷ്ണ മാതാജി. തുടങ്ങിക്കോളാം മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീകൃഷ്ണ ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീവിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മൾ എടുക്കാൻ പോണത് 4-ാമത്തെ അധ്യായമാണ്. ഭഗവാന്റെ അതിന്റെ പേര് അതീന്ദ്രിയ ജ്ഞാനം എന്നാണ്. അപ്പോൾ പരമമായ ജ്ഞാനത്തിനെ പറ്റിയാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാൻ പോണത്. അർജുനന്റെ സംശയങ്ങൾക്ക് അല്ലെ, അതിനനുസരിച്ചിട്ട് പറയാണ്. അപ്പൊ നമ്മൾ ഇതുവരെ എന്തൊക്കെയാ കണ്ടത്? ഇതുവരെ നമ്മൾ അറിഞ്ഞു ഭഗവാൻ അല്ലെ എന്തൊക്കെയാണ്. ആദ്യത്തെ അർജുനൻ വിഷാദയോഗം അല്ലെ. അർജുനൻ വിഷമിച്ച് നിൽക്കണു, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല കൃഷ്ണ, യുദ്ധത്തിന്റെ നടുവിൽ എന്നെ കൊണ്ടു നിർത്തണം എന്ന് പറഞ്ഞിട്ട് രഥം കൊണ്ട് നിർത്താൻ പറഞ്ഞ് അവിടെ കൊണ്ട് നിർത്തിയിട്ട് അർജുനൻ കാണുകയാണ് അല്ലെ. അർജുനന്റെ പിതാമഹനെയും ആചാര്യനെയും ഒക്കെ കാണുമ്പോൾ അർജുനൻ പറയാണ്, എന്നെ കൊണ്ട് യുദ്ധം ചെയ്യാനായിട്ട് സാധിക്കില്ല കൃഷ്ണ, അതുകൊണ്ട് ഭഗവാനെ നമുക്ക് ഇതൊന്നും ചെയ്യണ്ട. കാരണം അപ്പൊ അതിന് വേണ്ട കുറെ എക്സ്ക്യൂസുകളെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ആത്മാവിനെ പറ്റി, കർമ്മം എങ്ങനെ ചെയ്യണമെന്നും ഒരു സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാവണമെന്നും അതേപോലെ എന്താണ് ഈ ശരീരം എന്നും എന്താണ് ശരീരത്തിന്റെ കടമ എന്നും പറഞ്ഞു. ഇന്നലെ നമ്മൾ മനസ്സിലാക്കി കർമ്മം എങ്ങനെ ചെയ്യണമെന്നും കർമ്മത്തിന് നമ്മൾ 3 ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അതുവഴി നമ്മൾ എങ്ങനെയാണ് ഈ ഭൗതികമായിട്ട് ബന്ധപ്പെടുന്നതെന്നും ഈ ഭൗതികതയിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെയാണ് ഒരു മോചനം കിട്ടുന്നതെന്നും നമ്മൾ കണ്ടു അല്ലെ. ഭഗവാനോടുള്ള അനന്യ ഭക്തി കൊണ്ട് മാത്രമേ നമുക്കിതെല്ലാം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും നമ്മൾ കണ്ടു. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പോണത് അതീന്ദ്രിയ ജ്ഞാനം എങ്ങനെയാണ്, എന്താണ് ഈ ജ്ഞാനം, എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തിച്ചേർന്നത്, ഇത് ഏത് വഴിയാണ്, അതായത് ഗുരുശിഷ്യ പരമ്പര. ഇപ്പൊ നമ്മൾ അർജുനന് പറഞ്ഞു കൊടുത്തു, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി ഉള്ളത് മാത്രമാണ് ശരിയായിട്ടുള്ള ജ്ഞാനം നമ്മളിലേക്ക് എത്തുള്ളൂ. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാല് ബാക്കിയുള്ളവരാരും കൃഷ്ണൻ എന്തു പറഞ്ഞു എന്നുള്ളതല്ല, അവരെന്താണ് കൃഷ്ണൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് അവരുടെ അറിവിനനുസരിച്ചിട്ട് നമ്മളിൽ പറഞ്ഞു തരുന്നു എന്നല്ലാണ്ട് ഭഗവാൻ എന്തുദ്ദേശിച്ചു, ഭഗവാൻ എന്തു പറഞ്ഞു തന്നു എന്ന് ആരും പറയണില്ല. അപ്പോ അതിനെപ്പറ്റി അപ്പോ അതുകൊണ്ടാണ് നമ്മൾ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വരുന്ന അറിവാണ് നമ്മൾ നേടേണ്ടത് എന്നുള്ളത് നമുക്കിവിടെ ഒന്നുകൂടെ ഭഗവാൻ വ്യക്തമാക്കി തരികയാണ്. അപ്പോ അതിനെപ്പറ്റി നമ്മൾക്ക് കൂടുതൽ മനസ്സിലാക്കാം. അതിനു മുമ്പ് ഒരു രാധാ പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി
ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി ജയ ഗോപീജന വല്ലഭ ജയ ഗിരിവരധാരി ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി ജയ ഗോപീജന വല്ലഭ ജയ ഗിരിവരധാരി ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധേ ജയ രാധേ ജയ രാധേ ജയ ശ്രീ രാധേ ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ ശ്രീല പ്രഭുപാദ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ശ്രീല ഗുരുദേവ് നിതായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ നിതായ് ഗൗര ഹരി ബോൾ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഗുരുവിനും പ്രഭുപാദയ്ക്കും നമസ്കാരങ്ങൾ ചെയ്ത് നാമനിഷ്ഠ പ്രഭുവിനും നമസ്കരിച്ച് നമുക്ക് ക്ലാസ്സിനകത്ത് തുടങ്ങാം. ഹരേ കൃഷ്ണ. കാണാൻ പറ്റുന്നില്ലേ മാതാജി? കാണാൻ പറ്റും മാതാജി, കാണാൻ പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ അധ്യായത്തിന്റെ പേരാണ് ജ്ഞാനയോഗം അഥവാ അതീന്ദ്രിയ ജ്ഞാനം. ഭഗവാനും അർജുനനും കൂടിയുള്ള ഇതാണ് കേട്ടോ ഇത് സംസാരിക്കുന്നതിന്റെ ഭഗവത്ഗീതയുടെ ഇത് 4ാമത്തെ ഭാഗമാണ് നമ്മളിപ്പോ അറിയാൻ പോണത്. അതില് ആദ്യത്തെ ശ്ലോകാണ്. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. ഭഗവാൻ പറയാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകിനും ഉപദേശിച്ചു. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു, ഇന്നലെ നമ്മളെ കണ്ടു, ഭഗവാൻ ഇങ്ങനെ അർജുനനോട് എല്ലാ കർമ്മത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ ഭഗവാൻ പറയണത് എവിടെ നിന്നാണ് ഈ ശാസ്ത്രം ഇവിടെ വരെ എത്തിയത്. ഈ ശാസ്ത്രം എന്നിൽ നിന്ന് തന്നെ വന്നു എന്ന് ഭഗവാൻ അർജുനന് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അർജുനൻ അറിയും, അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്, ശിഷ്യനാണ്. ഭഗവാൻ ഓൾറെഡി നമ്മൾ കണ്ടു, അർജുനൻ ഭഗവാന്റെ ശിഷ്യൻ സ്വീകരിച്ചിട്ട് പറയുന്നുണ്ട് അല്ലെ, ഷാദിമാം ത്വാം പ്രപന്നം, ഞാൻ അങ്ങയുടെ
എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ചിട്ട് എനിക്ക് വേണ്ട അറിവ് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. ഇന്നലെ ഭഗവാൻ അർജുനോട് പറഞ്ഞു, അർജുന, നീയ് എല്ലാ കർമ്മങ്ങളും എന്നിലെ ത്യജിച്ചിട്ട് എനിക്ക് വേണ്ടി നീ യുദ്ധം ചെയ്യൂ. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്തിട്ട് നമ്മൾ എന്ത് പ്രവൃത്തിയും ചെയ്താൽ അത് അതീന്ദ്രിയമാണ്, അത് ഭഗവാന്റെ മേൽനോട്ടത്തിലാണ്. പിന്നെ അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ് എങ്ങനെയാണ് ഈ ഭഗവത്ഗീത എന്ന് പറഞ്ഞ ഈ ശാസ്ത്രം എത്ര വർഷം മുമ്പുള്ളതാണെന്ന്. ഇപ്പൊ നമ്മുടെ കണക്കും പ്രകാരം നമ്മുടെ അറിവില് നമുക്ക് 5000 കൊല്ലം മുമ്പാണ്, ദ്വാപരയുഗത്തില് ഭഗവാന്റെ എന്താണ് സമയത്താണ് ഇത് പറഞ്ഞു കൊടുത്തതെന്നുള്ളതാണ് നമ്മുടെ അറിവ്, അല്ലെ? പക്ഷെ ഭഗവാൻ പറയണു ഇത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണെന്ന്. അപ്പോ അന്നത്തെ സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ. അപ്പൊ ഈ സൂര്യദേവന്റെ പേര് വിവസ്വാൻ എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഇനിയും ദേവന്മാരുണ്ടെന്നും ആ ദേവന്മാർക്ക് പേര് വ്യത്യാസം ഉണ്ടെന്നാണ്, അല്ലെ? അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പൊ സൂര്യൻ എന്ന് പറഞ്ഞാലും ഇന്ദ്രൻ എന്ന് പറഞ്ഞാലും ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട് മഹാഭാരതത്തിലൊക്കെ അല്ലെങ്കിൽ ഭാഗവതത്തിലൊക്കെ കേൾക്കാം, ഇന്ദ്രൻ ഇങ്ങനെ കുശുമ്പ് വന്നു, ഇന്ദ്രന് ശാപം കിട്ടിയപ്പോ വേറെ, അപ്പോഴും അവിടെ ഭരിക്കാൻ വേറെ ആളുണ്ട്. അപ്പൊ ഇന്ദ്രൻ എന്ന് പറയുന്നതായാലും സൂര്യദേവൻ എന്ന് പറയുന്നത് എല്ലാം ഓരോ പദവികളാണ്. ആ പദവികളെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മള് ശാസ്ത്രങ്ങൾ കൂടുതൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കി വരുമ്പോൾ നമുക്ക് ഇതെല്ലാം കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ഇതില് പറയണു, അപ്പൊ ഇക്ഷാകുവിന്റെ വംശം ഏതാന്നറിയാലോ? ശ്രീരാമചന്ദ്രൻ ജനിച്ച അതാണ് ഇക്ഷാകു വംശം, അല്ലെ? അപ്പോ ആലോചിച്ച് നോക്കൂ, എത്രയോ മുമ്പ് ത്രേതായുഗത്തിലാണ് ഭഗവാൻ ഇത് പറഞ്ഞിട്ടുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം. അതില് പറയാണ്, ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദു സ കാലേനേഹ മഹത യോഗോ നഷ്ട പരന്തപ. നമുക്കറിയാം എന്തോ ഒരു കാര്യം ഇപ്പൊ നമ്മളിപ്പോ വളരെ ഭംഗിയായിട്ട് ഇപ്പൊ എന്തിനാ അധികം നമ്മൾ കൂടുതലൊന്നും പുറകിലേക്ക് പോണ്ട, ഒരു 100 കൊല്ലം അല്ലെങ്കിൽ 200 കൊല്ലം മുമ്പ് നമ്മൾ ഒരു വലിയ ചിലവരെ വളരെ ആഗ്രഹിച്ച് കുറെ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷെ എന്തുണ്ടാവും, കാലക്രമേണ അതിനും എന്താണ് നാശം വന്നിട്ട് അത് വർഷങ്ങൾക്ക് ശേഷം അവിടെ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു, അല്ലെ? നമ്മൾ എത്രയോ കൊട്ടാരങ്ങളും അതുപോലെ എല്ലാം സൗധങ്ങളൊക്കെ കാണുന്നുണ്ട്. അതേപോലെ അത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ കാലങ്ങൾക്കനുസരിച്ചിട്ട് ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞുപോയി. അപ്പൊ അതിന്റെ ഗുണങ്ങള് ഇല്ലാണ്ടായി. അപ്പൊ എന്താ ഉണ്ടാവുക? ഭഗവാൻ പറഞ്ഞതിന്റെ ആ ജ്ഞാനം ഇല്ലാണ്ടായാൽ അധർമ്മം ഉണ്ടാവും. അപ്പൊ ഈ അധർമ്മം വരുമ്പോഴാണ് ഭഗവാൻ എന്ത് ചെയ്യണത്? ഭഗവാൻ വന്നിട്ട് നമുക്ക് എല്ലാം വേണ്ടത് പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് അർജുനനെ മുൻനിർത്തി, അല്ലെ? നിമിത്തം മാത്രം ഭവസവ്യ സാജീൻ, നീ ഒരു നിമിത്തം മാത്രമേ ഉള്ളൂ അർജുന, ബാക്കിയെല്ലാം ഭഗവാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ഇച്ഛ അനുസരണമാണ് എല്ലാം നടക്കുന്നത്, അല്ലെ? അപ്പൊ ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി, നമ്മളെ പോലുള്ള സാധാരണ ഈ കലിയുഗത്തിലുള്ള മനുഷ്യർക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അർജുനനെ നിർത്തിയിട്ട് നമുക്കിത് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇപ്പൊ കാണാം, നമുക്ക് ഈ മാങ്ങ പറിക്കുന്നത് കാണാം, അല്ലെ? മാങ്ങ പറിച്ചിട്ട് എന്താ ചെയ്യുന്നത്? ഒരാൾ പറിച്ച് വേറൊരാൾക്ക് കൊടുത്തിട്ട് അത് കൊട്ടയിലാക്കും. അപ്പൊ ആ മാങ്ങയ്ക്ക് കേട് പറ്റില്ല, അല്ലെ? ആ മാങ്ങ ഫ്രഷ് ആയിട്ടിരിക്കും. അതേസമയം നമ്മൾ ഒരു തോട്ടി എടുത്തിട്ട് ഒരു മാങ്ങ തോണ്ടിയിട്ടാൽ അത് നേരെ, പഴുത്ത മാങ്ങയാണെങ്കിൽ നേരെ താഴെ വീണ് അത് ചതയും. അപ്പൊ നമുക്ക് അതിന്റെ ആ ജ്യൂസ് മുഴുവനും അല്ലെങ്കിൽ അത് ഭംഗിയായിട്ട് നമുക്ക് കിട്ടില്ല, ഒരു വശം ചതഞ്ഞാ കിട്ടുക. അതേപോലെ തന്നെയാണ് നമ്മള് എവിടെന്നെങ്കിലുമൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജ്ഞാനം കിട്ടും, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് ശരിയായിട്ടുള്ള ജ്ഞാനമാണോ എന്ന് നമ്മളത് ശ്രദ്ധിക്കണില്ല. അപ്പൊ നമ്മൾ വേണ്ടത് എന്താ? നമ്മൾ പറഞ്ഞു, നമ്മുടെ ശിഷ്യ പരമ്പരയുടെ പേരാണ് ബ്രഹ്മ മധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം. ഈ ബ്രഹ്മ മധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിന്റെ ഒരു പടമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ട, ചൈതന്യ മഹാപ്രഭു അങ്ങനെ വന്നിട്ട് നമ്മുടെ പ്രഭുപാദ വരെ അതിന്റെ വേറൊരു പടമുണ്ട്, കാണിച്ചു തരാം. അപ്പോ ഈ ഇത് പ്രഭുപാദയുടെ ഗുരുവാണ്, അത് അദ്ദേഹത്തിന്റെ ഗുരു. അങ്ങനെ നമുക്ക് ശരിക്കും അറ്റം വരെ നമ്മൾ പോകുമ്പോ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് നമുക്ക് മനസ്സിലാവാണ്. ഈ ആരോഹണം അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ കണ്ടോ, ഇവിടെ എല്ലാം കറക്റ്റ് ആയിട്ട് നമ്മുടെ ഗുരുപരമ്പരയുടെ കംപ്ലീറ്റ് ഇത് കൊടുത്തിട്ടുണ്ട്, പേരുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ യാതൊരു സംശയമില്ല ഈ പരമ്പര ഇവിടെ നിന്ന് വന്നു. ഭഗവാൻ ആദ്യം ബ്രഹ്മാവിന് കൊടുത്തു, ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ഇത് പറയണത്. അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതുപോലെയല്ല അന്ന് ഭഗവാൻ പറയണത്. പിന്നെ അത് നാരദന് കൊടുത്തു, നാരദൻ അത് വ്യാസദേവന് കൊടുത്തു, വ്യാസദേവനിൽ നിന്ന് മധ്വാചാര്യരിൽ നിന്ന് പത്മനാഭ തീർത്ഥർ, നരഹരി തീർത്ഥർ എന്ന് പറഞ്ഞ് മാധവേന്ദ്രപുരി, ഈശ്വരപുരി. എന്നിട്ട് നമ്മൾ ഇന്നലെ പഠിച്ചു ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായിരുന്നു ഈശ്വരപുരി. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഇപ്പൊ എന്താ പറയാ, നമ്മളുടെ ശിഷ്യ പരമ്പര എന്ന് പറയുന്നത് ഷഡ്ഗോസ്വാമിമാര്,
പിന്നെ കൃഷ്ണദാസ് ഗോസ്വാമി, നരോത്തമദാസ് ഗോസ്വാമി, വിശ്വനാഥ ചക്രവർത്തി, ബലദേവ ജഗന്നാഥർ, ഭക്തി വിനോദ മഹാരാജ്, ഗൗരകിഷോര ഭാവ, ഭക്തി സിദ്ധാന്ത സരസ്വതി, ശ്രീല പ്രഭുപാദ. 32ാമത്തെ ഗുരു ശിഷ്യനാണ് ശ്രീല പ്രഭുപാദ. ശ്രീല പ്രഭുപാദയുടെ ഗുരു ആയിരുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതികള്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ശ്രീല പ്രഭുപാദ ഈ നമ്മുടെ ഈ ഭഗവാന്റെ ഇത്രയും വലിയ ഒരു ശാസ്ത്രം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഇവിടെ അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയത് അല്ലെ. അത് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയിരുന്നു. അപ്പോ ആ ശ്രീല പ്രഭുപാദ വരെ വന്ന് നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ ഓരോരുത്തരും നമ്മളെ കൊണ്ട് ആവണതുപോലെ ഭഗവാന്റെ പരമ്പരയിൽ ഇരുന്ന് ഭഗവാനെ പറ്റി എത്ര പേർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ അത്ര പേർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ മനുഷ്യ ജന്മത്തിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കർമ്മം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഇപ്പോ നമ്മളുടെ പ്രത്യേകിച്ച് നമ്മുടെ സനാതന ധർമ്മത്തിന്റെ ചുതി എന്താ, നമുക്ക് നമ്മുടെ ധർമ്മത്തിനെ പറ്റി അറിയില്ല അല്ലെ. അപ്പോ ധർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണീതം. ഭഗവാനെ പൂജിക്കാനും ഭഗവാന് വേണ്ടിയിട്ടാണ് ധർമ്മം നമ്മൾ ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ടുള്ളത്. ഈ മനുഷ്യ ശരീരം അല്ലെങ്കിൽ ഒരു പട്ടിയുടെയോ നായയുടെയോ ആയിരുന്നാൽ നമുക്ക് ഇതുപോലെ പറയാനോ കേൾക്കാനോ ഒന്നും പറ്റില്ല അല്ലെ. അതിലും ഉണ്ടായിട്ടുണ്ടാവും വലിയ വലിയ ഭക്തന്മാരുണ്ടായിട്ടുണ്ടാവും, വലിയ വലിയ നല്ല ഇപ്പൊ നമ്മള് ഗുരുവായൂർ കേശവനെ പറ്റി കേട്ടിട്ടുണ്ട്. ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് പുരാണങ്ങളിൽ നോക്കാണ് ഈ ആനയായിട്ട് നിന്നത്. അപ്പോ ഓരോരോ അങ്ങനെയുള്ളത് വളരെ ചുരുക്കം ചില ഇതേ നമുക്ക് പറയാനുള്ളൂ. എന്നാൽ മനുഷ്യ ജന്മത്തിൽ നമുക്ക് എത്രയോ ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലെ, എത്രയോ ഭക്തന്മാരെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഓരോരോ ഭക്തന്മാരിൽ മൂലമാണ് ഇന്നും ഈ ധർമ്മം നിലനിൽക്കുന്നത്. നമ്മുടെ ധർമ്മത്തിന് വളരെയധികം ചുതി സംഭവിച്ചു എന്നുണ്ടെങ്കിലും ഈ ധർമ്മം ഇതേപോലെ ഇപ്പൊ നിൽക്കുന്നത് പലതരത്തിലുള്ള ആൾക്കാര് ഭക്തന്മാര് വന്ന് ഭഗവാനെ പറ്റി പലതരത്തില് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇന്നും ഈ ധർമ്മം നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വന്ന ഈ ധർമ്മത്തിന്റെ പ്രാധാന്യം ഒന്ന് ആലോചിച്ചു പോകും. അപ്പൊ ഇതിനെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും അതിന്റെ ഓരോ കണ്ണികളാവണം. അപ്പൊ അത് നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹമായിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അടുത്ത സ്ലൈഡിൽ പോവാം. ഇവിടെ ഭഗവാൻ പറയുന്നു, സ ഏവായം മയാതേജ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസിനെ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. ഭക്തോസിനെ സഖാ ചേതി എന്താ പറയണത് ഇവിടെ? നീ എന്റെ ഭക്തനാണല്ലേ അർജുന. അപ്പൊ ഭഗവാനും അർജുനനും തമ്മിൽ നമുക്കറിയാം അർജുനൻ ഭഗവാന്റെ സുഹൃത്തുമാണ് ഭക്തനുമാണ് അല്ലെ. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ശാസ്ത്രം ഇപ്പൊ ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത് നിനക്കത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഗുപ്തമായ ജ്ഞാനം എന്നാ പറയണത്. രഹസ്യം ഏതതുത്തമം, രഹസ്യവുമാണ് ഉത്തമവുമാണ്. അങ്ങനത്തെ ഈ ശാസ്ത്രം എന്തുകൊണ്ടാണ് ഇത് പുരാതനവുമാണ്. പുരാതനം എന്ന് പറഞ്ഞാൽ പഴയത് എന്ന് മാത്രമല്ല എപ്പോഴും പുതുമയുള്ളതെന്നാണ്. അപ്പോ അതേപോലത്തെ ഒരു ശാസ്ത്രം ഇന്ന് ഞാൻ അർജുന നിനക്ക് പറഞ്ഞു തരാൻ കാരണം അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിനക്ക് ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മളെ ഓരോരുത്തരും ഇതിലിരിക്കണ അല്ലെങ്കിൽ ഇതില് പറയാൻ അനുഗ്രഹിക്കുന്നത് എല്ലാവർക്കും ഭഗവാൻ പറയണു അതിനുള്ള എന്തെങ്കിലും ഒരു ക്വാളിറ്റി നമ്മളിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇതിനെ ഗ്രഹിക്കാൻ സാധിക്കുന്നത് അല്ലെ. ശരിയാണ്, എത്രയോ ആൾക്കാരുണ്ട്. ഇനിയിപ്പൊ അഥവാ വന്നാൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാണ്ട് എത്രയോ പേരുണ്ട്. അപ്പൊ ഇതിനെല്ലാത്തിനും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം വേണം. അല്ലാണ്ട് നമ്മൾ വിചാരിച്ചാൽ മാത്രമല്ല, അത് നമ്മൾ വിചാരിക്കണം ഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പൊ ഭഗവാൻ അതാ പറഞ്ഞത്, അർജുന നിനക്ക് അതിനുള്ള ഇതുണ്ട്. എന്താ പറയുക, ഈ ഗുപ്തമായ ജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് അർജുന ഈ അതീന്ദ്രിയ ജ്ഞാനം നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ എന്ത് മാത്രാണ്? ഭഗവാന്റെ ഭക്തനാണ് അല്ലെ. ഭക്തന് മാത്രമേ ഭഗവാനെ പറ്റി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ മനസ്സിലാക്കി ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അതില് ബ്രഹ്മം എന്ന് പറയുന്നത് എല്ലാവരും ബ്രഹ്മത്തിനെ ധ്യാനിക്കുന്നു. ഭഗവാൻ നിരാകാര രൂപനാണ്, ഭഗവാന് രൂപമില്ല അല്ലെ. അങ്ങനെയാണ് പലരും പറയുന്നത്, ഭഗവാന് രൂപമില്ല. അതുകൊണ്ട് എല്ലാവരും ധ്യാനത്തിലിരുന്നു, അങ്ങനെ ആ ബ്രഹ്മജ്യോതിയിൽ ലയിച്ചു ചേർന്നു. ഭഗവാന് രൂപമുണ്ട്. ഭഗവാന് രൂപം ഉള്ളത് കൊണ്ടാണല്ലോ ഭഗവാൻ അത് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ. ഭഗവാന് അതീന്ദ്രിയ രൂപമാണ്. നമ്മുടെ മാതിരി നമ്മള് ആദ്യത്തെ ക്ലാസ്സിൽ കണ്ടിരുന്നു. നമ്മുടെ രണ്ടാമത്തേല് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായി ഈ ശരീരം നശിക്കും.
പക്ഷെ ഭഗവാന്റേത് അതീന്ദ്രിയ ശരീരമാണ്, സച്ചിദാനന്ദ വിഗ്രഹമാണ് ഭഗവാന്റെ. എപ്പോഴും എന്താ പറയാ, ശാശ്വതവും വിജ്ഞാനവും ആനന്ദവുമായ ഭഗവാന്റെ ശരീരമാണ്. ഭഗവാന്റെ ശരീരം കൊണ്ട് ഭഗവാന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും, എവിടെ വേണമെങ്കിലും പ്രത്യക്ഷനാവും, ഏത് രൂപം വേണമെങ്കിലും എടുക്കാൻ പറ്റും. അപ്പൊ അത്രയും മഹത്വമാണ് ഭഗവാനുള്ളത്. ആ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ക്വാളിറ്റി നമ്മളിൽ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പറ്റിയുള്ള ആ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനായിട്ടുള്ള കഴിവുണ്ടാവുള്ളൂ. കൃഷ്ണ എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് അതെന്തോ സ്റ്റക്കായി കേട്ടോ, അതുകൊണ്ട്. അടുത്ത ശ്ലോകം 5ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. അതിന്റെ മുമ്പിലത്തെ ശ്ലോകം 4.4. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം തമാദോ പ്രോക്തവാനിതി. അർജുനൻ പറയാണ്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങേക്കാളിൽ എത്രയോ മുമ്പ് ജനിച്ചിരിക്കുന്നതാണ് അല്ലെ, അങ്ങാണ് ഇതിപ്പോ വന്നിട്ടേ ഉള്ളൂ, പിന്നെ എങ്ങനെയാണ് അങ്ങാണ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തതെന്ന് മനസ്സിലാക്കണതെന്ന് ചോദിക്കണം. അപ്പോ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. അപ്പൊ ഭഗവാൻ പറയാണ്, അർജുന, അതായത് പരന്തപ, ശത്രുക്കളെ കീഴടക്കുന്നവനെ, ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. അതായത് പരന്തപ, നീ വലിയ വീരനാണ്, നല്ല ശൂരപരാക്രമിയാണ്, അതാണ് അതിന്റെ ഉദ്ദേശം. പക്ഷെ നിനക്ക് ഈ ജന്മം, ഈ ശരീരത്തിലിരുന്ന് ഈ ജന്മത്തിനെ പറ്റി മാത്രമേ നിനക്ക് അറിയുള്ളൂ. പക്ഷെ ഭഗവാന്റെ ജന്മം എങ്ങനെയാണ്? എണ്ണമറ്റ ജന്മങ്ങളാണ്. അത് എത്രയോ ജന്മങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട്. ആദിപുരുഷനാണല്ലേ ഭഗവാൻ. ആദ്യം ഭഗവാനാണ്, പരമാസ്വാദകനും പരമപുരുഷനും പരമാത്മാവും എല്ലാം ഭഗവാൻ തന്നെയാണല്ലേ. അപ്പൊ ഭഗവാൻ പറയാണ്, എനിക്കിതെല്ലാം ഓർമ്മിക്കാൻ സാധിക്കും അർജുന, നിനക്കതിന് സാധ്യമല്ല. കാരണം എന്താണ്? നിന്റെ ശരീരം നശ്വരമാണ്, അതേസമയം ഭഗവാന്റെ ശരീരം അനശ്വരമാണ്, അതീന്ദ്രിയമാണ്. അപ്പൊ ഭഗവാന്റെ ഭഗവാൻ ചെയ്യണത് ഓരോ കാര്യങ്ങളും ഭഗവാൻ അറിയാം, ഏത് ജന്മത്തിലെ ഏതാണെന്ന്. പക്ഷെ അർജുനന് അത് അറിയാൻ സാധിക്കാത്തതുകൊണ്ടാണ് അർജുനൻ ചോദിച്ചത്, വിവസ്വാൻ എന്ന സൂര്യദേവൻ എത്രയോ വർഷം മുമ്പാണ് ഉണ്ടായിരുന്നതാണ് കൃഷ്ണ. കൃഷ്ണൻ ഇപ്പോഴല്ലേ ഉണ്ടായതുള്ളൂ. കാരണം അർജുനനും കൃഷ്ണനും തമ്മിൽ ഏതാണ്ട് ഒരേ പ്രായമാണല്ലോ. അപ്പൊ അവര് തമ്മിൽ വലിയ വ്യത്യാസമില്ല. അപ്പൊ ഇപ്പോഴല്ലേ ഭഗവാനെ അറിയുള്ളൂ എന്ന് അർജുനൻ ചോദിക്കണം. അപ്പൊ ഭഗവാൻ പറഞ്ഞതാണ്, എനിക്ക് കുറെ അധികം ജന്മങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇതെല്ലാം ഓർക്കാൻ സാധിക്കുന്നുണ്ട്, നിനക്ക് ഇതൊന്നും അറിയില്ലാഞ്ഞിട്ടാണ് അർജുന എന്ന് പറയാണ്.
എന്നിട്ട് ഭഗവാൻ പറയാണ്, അജോബി സന്നവ്യയാത്മാ ഭൂതാനാം ഈശ്വരോബിസൻ പ്രകൃതി സ്വാമധിഷ്ഠായ സംഭവാജ്ഞ ആത്മമായ സംഭവാമി ആത്മമായ. ഭഗവാൻ എങ്ങനെയാണെന്നാ പറയണത്? എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത് നമുക്ക്? ഞാൻ ഓരോ യുഗത്തിലും, അതായത് ധർമ്മത്തിന് എപ്പോഴാണോ നാശം സംഭവിക്കുന്നത് ആ സമയത്ത് ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറഞ്ഞു തരുന്നുണ്ടല്ലേ. അപ്പൊ ഭഗവാൻ എന്താണ്, എങ്ങനെയാണ് ഭഗവാന്റെ എന്നാ പറയണത്? ഭഗവാനെ പറ്റി ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്താ ഭഗവാന് പിറവിയില്ല, ഭഗവാൻ അജനാണ് അല്ലെ, ഒരു യോനിയിൽ കൂടെ പിറക്കണ്ട, ഭഗവാൻ അജനാണ്. സന്നവ്യയാത്മാ ഭൂതാനാം ഈശ്വരോബിസൻ, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ. പ്രകൃതി സ്വാമധിഷ്ഠായ സംഭവാജ്ഞായ മായയ, പ്രകൃതി എങ്ങനെയാണ്? ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത് അല്ലെ, ഭഗവാനാണ് എല്ലാത്തിന്റെയും ആദിമവും അന്തവും അന്ത്യവും അല്ലെ. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തില് എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെ വരുന്നു, അല്ലെങ്കിൽ ഭഗവാനിൽ തന്നെ പോകുന്നു. അങ്ങനെ പിറവിയും ആദിയും അന്തവും ഇല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഭഗവാന് പിറവിയില്ല, അതീന്ദ്രിയ ശരീരത്തിന് നാശമില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതി ഭഗവാനാണ്. എന്നാലും ഭഗവാൻ എന്താ പറയണേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പറയണേ? എനിക്കെന്ന് പറഞ്ഞ് ചെയ്യാൻ ഒരു കർമ്മവും ഇല്ല, എന്നാലും ഞാൻ കർമ്മങ്ങൾ ചെയ്യണത് എന്തിനാണ്? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ഞാൻ എന്തിനാണ് അവതരിക്കുന്നത്? ധർമ്മത്തിനെ. ഗ്ലാനിർഭവതി ഭാരത, അടുത്തതിൽ പറയണ്ടേ, യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനാം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുന്നുവോ, അധർമ്മം തഴച്ചു വളരുമ്പോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു, ഹേ ഭാരത. അപ്പൊ ഇവിടെ ഭാരത എന്നുള്ള വാക്കിനെ എടുത്തു പറയണത് എന്താന്ന് വെച്ചാൽ, ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താ? അർജുനന്റെ നേരെ അധർമ്മങ്ങളാണ് കുരുപുത്രന്മാർ ഇവരല്ലേ, കൗരവര് ചെയ്തിട്ടുള്ളത് അല്ലെ. അപ്പോ ഭരതരാജാവിന്റെ വംശത്തിൽ പിറന്നവരാണ് ഇവര് രണ്ടാളും. പക്ഷെ എന്താ ഉണ്ടായിട്ടുള്ളത്? ഇവിടെ പാണ്ഡവർക്ക് നേരെ കൗരവന്മാര് വല്ലാത്ത വിധത്തിലുള്ള വളരെ മോശമായ രീതിയിലാണ് അവര് ഇവരോട് പെരുമാറിയത്. നമ്മൾ പറഞ്ഞു 6 പേരെ നമുക്ക് കൊല്ലാം എന്നാണ് പറഞ്ഞിട്ടുള്ളത് ശാസ്ത്രങ്ങളിൽ അല്ലെ. അതേപോലെ തന്നെ ദ്രൗപദി വസ്ത്രാക്ഷേപം നടത്തുക, വിഷം കൊടുക്കുക, സ്വത്ത് അപഹരിക്കുക. അപ്പൊ എന്തൊക്കെ ചെയ്യാം, അതുപോലെ തന്നെ കൊല്ലാൻ ശ്രമിക്കുക. അപ്പൊ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് അതെല്ലാം അവർ ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ അത്രയും അധർമ്മികളാണ്. അവരുടെ കൂടെ നിൽക്കണവരും ഇതേപോലെ ആരൊക്കെ അവരുടെ കൂടെ നിൽക്കുക? ജരാസന്ധൻ, പിന്നെ ആരാണ്, ശിശുപാലൻ, അതേപോലെ ആരൊക്കെ അധർമ്മം കൂടുതലുണ്ടോ ഭഗവാന് എതിര് നിൽക്കുന്നവരൊക്കെ അധർമ്മികളാണ്. അതിപ്പോ അസുര സ്വഭാവികളായതുകൊണ്ടാണ് ഭഗവാന് എതിര് നിൽക്കുന്നത്. അതിപ്പോ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ദ്വാപര യുഗത്തില അല്ലെങ്കിൽ ത്രേതല്ല, നമ്മുടെ യുഗത്തിലുണ്ട്. ഈശ്വരൻ ഇല്ല, അല്ലെങ്കിൽ ഈശ്വരൻ എന്താ പറയാ, ഈശ്വരനെ നമ്മളെ പൂജിക്കണ്ടെന്നോ ഈശ്വരൻ തെറ്റാണെന്നോ എന്ന് പറയണത് എല്ലാം അസുര സ്വഭാവത്തിന്റെ തന്നെ ഒരു വേറൊരു വിധത്തിലുള്ള ഇതാണ്. അപ്പോ അസുര സ്വഭാവം ഉള്ളവരായതുകൊണ്ട് അവിടെ അധർമ്മം വരുന്നു. ഇപ്പൊ നമ്മൾക്ക് തന്നെ അറിയാം, നമ്മളുടെ സനാതന ധർമ്മത്തിന്റെ ഇപ്പൊ ഭഗവത്ഗീത പറഞ്ഞു തന്നത്, നമ്മുടെ നേതാക്കന്മാര് നമ്മളില് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതായത് രാജാവിന്റെ കടമയാണ് രാജ്യം ഭരിക്കുമ്പോ ഭംഗിയായിട്ട് ഭരിക്കുക എന്നുള്ളത് അല്ലെ. അപ്പൊ ഇത് പറഞ്ഞിട്ടുള്ള രാജർഷികൾക്കാണ് ഇത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഈ നമ്മൾ കണ്ടു, ആദ്യം ഭഗവാൻ ആർക്കാ പറഞ്ഞു കൊടുത്തത്? ആദ്യം ഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു, പിന്നെ മനു, ഇക്ഷാകു. അപ്പൊ ഇതൊക്കെ ഒരു രാജ്യ പരമ്പരയിലെ പറയണേ. എന്തിനാണ് അവരെയൊക്കെ രാജർഷികൾ എന്ന് പറയണത്? അവര് ഋഷികൾക്ക് തുല്യരായിട്ടുള്ള പവറുള്ള ആൾക്കാരും എന്നാൽ രാജ്യഭരണം ചെയ്യുന്നവരുമാണ്. ജനക മഹാരാജാവിനെ പോലെയുള്ളവരൊക്കെ. അപ്പൊ അവരത്രയും ഋഷി തുല്യരുമാണ്. അവര് ഭരിച്ചിരുന്നപ്പോ അവിടെ എല്ലാം സമ്പൽ സമൃദ്ധിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവര് ശാസ്ത്രവിരുദ്ധമായി ഒന്നും ചെയ്യുന്നവരല്ല. ഈ ശാസ്ത്രം പിന്നെന്താ ഈ ഭഗവാൻ തന്നെ പറയേണ്ടത്? ത്രേതായുഗത്തില് അതിന്റെ അവസാനത്തില് അല്ലെ, ശ്രീരാമ അവതാരമായപ്പോഴേക്കും ച്യുതി സംഭവിക്കുന്നു, രാവണൻ വരുന്നു, സീതാദേവിയെ കട്ടുകൊണ്ട് പോവാനൊക്കെ നോക്കണത് നമ്മൾ കാണുന്നുണ്ട് അല്ലെ. അപ്പോ അത്രയും വർഷങ്ങൾക്ക് പഴയതാണ് നമുക്ക് തന്നിട്ടുള്ള ഈ അറിവ്. ആ അറിവിനെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരണം. എത്ര വർഷം മുമ്പുള്ളതെന്നറിയാമോ?
ഇത് 12 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. 12 കോടി. അതായത് നമ്മള് 4 യുഗങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഈ 4 യുഗങ്ങളിൽ കലിയുഗത്തിന്റെ 2 ഇരട്ടിയാണ് ദ്വാപരയുഗം. ദ്വാപരയുഗത്തിന്റെ 3 ഇരട്ടിയാണ് ത്രേതായുഗം. ത്രേതായുഗത്തിന്റെ, അതായത് കലിയുഗത്തിന്റെ 2 ഇരട്ടി ദ്വാപരം, കലിയുഗത്തിന്റെ 3 ഇരട്ടി ത്രേതായുഗം, കലിയുഗത്തിന്റെ 4 ഇരട്ടി സത്യയുഗം. അപ്പൊ ആ ത്രേതായുഗത്തില് പറഞ്ഞിട്ടുള്ളതാണ് ഭഗവാൻ ഇത്. അവിടെ നിന്ന് ഇത്രയും വർഷങ്ങളിൽ വന്നപ്പോ അത് ച്യുതി വന്നു അല്ലെ. അതിനെയാണ് ഭഗവാൻ തിരിച്ചും അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമി അഹം. സൃജാമി അഹം, അതായത് ഞാൻ അവതരിക്കുന്നു. എപ്പോഴാണ്? എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, അധർമ്മികൾ എവിടെയാണോ കൂടുന്നത്, തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഭഗവാൻ സൃജാമി, വരുന്നു, അവതരിക്കുന്നു എന്ന് ഭഗവാൻ എടുത്തു പറഞ്ഞു തരുന്നുണ്ട് ഭഗവത്ഗീതയില്. അപ്പൊ ഭഗവത്ഗീത ഭഗവാന്റെ വായ്മൊഴിയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോ അതിനെ നമ്മള് ഭഗവാൻ പറയണത് എടുത്ത് മനസ്സിലാക്കണം. ഭഗവാൻ അത്രയും, ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന ഒരു പിക്ചറിലാണ് കംസൻ അല്ലെ, വസുദേവരും ദേവകിയുടെ കല്യാണം കഴിഞ്ഞിട്ട് പോകുമ്പോഴാണ് അശരീരി ഉണ്ടാവണത് അല്ലെ. അശരീരിയില് പറയുന്നുണ്ട്, ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കും കംസാന്ന് ഭഗവാൻ അല്ല അശരീരി പറയുമ്പോ കംസന് പിന്നെ പേടി, മരണഭയം അല്ലെ. ഏറ്റവും വലിയ ഭയമാണ് അല്ലെ. നമ്മൾ പറഞ്ഞില്ലേ, ജന്മമൃത്യു ജരാവ്യാധി, മൃത്യുവിനെ നമുക്ക് ആർക്കും തടുക്കാൻ പറ്റില്ല അല്ലെ. അത് കാലത്തിനനുസരിച്ചിട്ട് എത്ര വലിയവനായാലും ചെറിയവനായാലും എത്ര വീരശൂര പരാക്രമിയാണെന്ന് പറഞ്ഞാലും മൃത്യുവിന് കീഴടങ്ങിയേ പറ്റുള്ളൂ. അപ്പോഴും ആ മരണഭയം കാരണമാണ്, സഹോദരിയാണെന്ന് പോലും വകവയ്ക്കാണ്ട് കംസൻ ദേവകി മാതാവിനെ കൊല്ലാനായിട്ട് നോക്കണുണ്ട് അല്ലെ. ആ സമയത്ത് വസുദേവര് പറയാണ്, വേണ്ട, ഞാൻ എൻ്റെ കുട്ടികളെ എല്ലാം തന്നോളാം. അപ്പോ ദേവകിയെ ഒന്നും ചെയ്യില്ലല്ലോ, 8ാമത്തെ കുട്ടിയല്ലേ കൊല്ലണുള്ളൂ അല്ലെ. അത്രയ്ക്ക് അധർമ്മമാണ് അപ്പൊ ആ സമയത്ത് അവിടെ നടന്നിട്ടുള്ളത്. ഒരു വശത്ത് കംസനാണെങ്കിൽ അപ്പുറത്ത് ദുര്യോധനാദികള്. അപ്പൊ അങ്ങനെ ജരാസന്ധൻ, ശിശുപാലൻ, ദന്താവക്രൻ, അങ്ങനെ എത്ര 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 അസുരന്മാരെ, എത്ര ആൾക്കാരെയൊക്കെ ഭഗവാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോഴേ ഇല്ലാണ്ടാക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ അധർമ്മം തഴച്ചു വളരുമ്പോ മാത്രമേ ഭഗവാൻ വരുള്ളൂ. അതാണ് ഭഗവാൻ പറഞ്ഞത്, ഞാൻ അവതരിക്കുന്നു. ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണമറ്റ അവതാരങ്ങളുണ്ട്. അതില് എന്താ പറയാ, നമ്മള് വളരെ കുറച്ച് അവതാരങ്ങളെ നമ്മൾ ഈ 10 അവതാരം എന്ന് പറയണതൊന്നും 10 അവതാരമല്ല ഭഗവാനുള്ളത്. തിരമാലകൾ പോലെയാണെന്നാ പറയണത് ഭഗവാന്റെ അവതാരങ്ങൾ. നമുക്ക് എണ്ണം പിടിക്കാൻ പറ്റില്ല, അത്രയും അധികം ഉണ്ട്. അപ്പോ അത് എങ്ങനെയാന്ന് വെച്ചാൽ ചിലപ്പോ ഭഗവാന്റെ പാർഷദന്മാരെ ആയിരിക്കും വരിക, അല്ലെങ്കിൽ ചിലപ്പോ ഭഗവാന്റെ ഭൃത്യന്മാര് വന്നിട്ട് പറഞ്ഞു തരാനുള്ളത്. അപ്പോ ചിലപ്പോ ഭഗവാൻ തന്നെ അവതരിക്കും. അങ്ങനെയാണ് ദ്വാപര യുഗത്തിലെ ഭഗവാൻ തന്നെ വരുന്നത് അല്ലെ. അങ്ങനെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാവാനൊക്കെ സാധിച്ചത് ഭഗവാൻ അങ്ങനെ അവതരിച്ചുകൊണ്ടാണ് അല്ലെ. ത്രേതായുഗത്തില് ശ്രീരാമനായിട്ട് വന്നു, ദ്വാപരയുഗത്തില് ശ്രീകൃഷ്ണനായിട്ട് വന്നു. പിന്നെ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി, ചൈതന്യ മഹാപ്രഭു ഭക്തന്റെ രൂപത്തിൽ നമ്മളെ ഭക്തി പ്രചരിപ്പിക്കാനായിട്ട് വന്നു. അപ്പോ അതെല്ലാം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ധർമ്മം നശിച്ചപ്പോഴാണ് ഭഗവാൻ ഇതിനെല്ലാത്തിനും ഓരോരുത്തർ രൂപത്തിലായിട്ടും ഭഗവാൻ വരുന്നത്. അവതാരം തന്നെ പലതരത്തിലുണ്ട്. 6 അവതാരങ്ങൾ ഉണ്ടെന്ന് പറയും. പുരുഷാവതാരം, ലീലാവതാരം, ഗുണാവതാരം, മന്വന്തരാവതാരം, ശക്തിയാവേശാവതാരം, ലീലാവതാരം. അപ്പൊ ഈ ലീലാവതാരങ്ങളെ പറ്റി മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റുന്നത്. അതൊക്കെ നമ്മൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കാം. ഇതില് ഭഗവാൻ പറയണത് എന്താ? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതായത് ധർമ്മം എല്ലാത്തിലും ഭഗവാൻ അത് തന്നെയാ പറഞ്ഞത്. അധർമ്മം പെരുകുമ്പോൾ ഗ്ലാനിർഭവതി ഭാരത, അതായത് ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ ഞാൻ വരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഭഗവാൻ എന്താ പറയണത്? പരിത്രാണായ സാധൂനാം, സാധുക്കൾ എന്ന് പറഞ്ഞത് ആരാ? ഭക്തന്മാരെ രക്ഷിക്കാനും, വിനാശായച്ച ദുഷ്കൃതാം, ദുഷ്കൃതികള്, കംസൻ, ചാണൂരൻ, മല്ലൻ, അങ്ങനെയുള്ള കുറേ അധികം, അതുപോലെ ബഗൻ, പൂതന, ജരാസന്ധൻ, അങ്ങനെ എണ്ണമറ്റ ദുഷ്ടാത്മാക്കൾ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ അവരെ ദുഷ്കൃതികളെ എല്ലാവരെയും നശിപ്പിക്കാനും ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കാൻ ഭഗവാന്റെ ഉദ്ദേശം. ഭഗവാൻ ഇവിടെ വേറെ ഒന്നും നോക്കണില്ല, ധർമ്മ സ്ഥാപനം മാത്രം. അതുകൊണ്ടാണ് അർജുനനോട് പറയണത്, അർജുന നീ യുദ്ധം ചെയ്യൂ. കാരണം എന്താണ്? ഭഗവാൻ ആവശ്യം ധർമ്മം സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിന് അർജുനനെ ഒരു ഉപകരണം മാത്രമാണ് അർജുനൻ, അല്ലാണ്ട് വേറെ ഭഗവാൻ ഇവിടെ അങ്ങനെ നമ്മൾ ആദ്യമേ കണ്ടു. ഭഗവാൻ ആരോടും ഒരു
വൈരാഗ്യല് 6 ഭഗവാന്റെ ശക്തികൾ എടുക്കുമ്പോൾ വൈരാഗ്യം, ഭഗവാനെ ഒന്നിനോടും ഒരു പ്രതിബദ്ധത ഇല്ല. ധർമ്മത്തിന് അത് മാത്രമേ ഭഗവാൻ നോക്കണുള്ളൂ. അതാണ് പറഞ്ഞത്, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ, ഓരോ യുഗത്തിലും ഞാൻ അവതരിക്കും എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാം. എവിടെ ധർമ്മം ഇല്ലാണ്ടാവണോ അവിടെ ഭഗവാൻ വരും, എങ്ങനെയായാലും വരും. അല്ലെങ്കിൽ ഭഗവാൻ ആരെങ്കിലും ഒക്കെ പറഞ്ഞയക്കും. എന്തിനാ? ആ ധർമ്മം നമ്മൾ നിലനിർത്തി പോവാൻ. കാരണം ദുഷ്ടന്മാരായ രാജാക്കന്മാര് അല്ലെങ്കിൽ ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ അവിടെ അധർമ്മം ഉണ്ടാവും, തീർച്ചയാണ്. കാരണം ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാൻ പാടില്ല എന്ന്, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ പാടില്ല എന്ന് പറയുന്നത് തന്നെ അസുരന്മാരാണ്. അപ്പോ അങ്ങനെ അസുരന്മാര് നിന്നാൽ തന്നെ അവിടെ അധർമ്മം വന്നു എന്നാണ് അർത്ഥം. അങ്ങനെ അധർമ്മം വരുമ്പോൾ ഏതെങ്കിലും ഒരു രൂപത്തിൽ, ഇപ്പൊ നമുക്ക് ശ്രീല പ്രഭുപാദ കിട്ടിയ മാതിരി അല്ലെ, ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടെ തന്നെയാണ് ശ്രീല പ്രഭുപാദ വന്നതുകൊണ്ടാണ് ഇത്രയും വലിയ ജ്ഞാനം ഭഗവാനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇസ്കോൺ എന്നുള്ള ഒരു സ്ഥാപനം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഭഗവാനെ പറ്റി മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു അനുഗ്രഹമാണ് നമ്മൾക്ക് ഓൺലൈനിൽ കൂടെ പഠിക്കാൻ പറ്റുന്നത്. എവിടെ ഇരുന്നും ആരുടെ ക്ലാസ് വേണമെങ്കിലും നമുക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഓരോരുത്തർ, ഇപ്പൊ നമനിഷ്ഠ പ്രഭുജി പോലെ എത്രയോ പേര് ഇങ്ങനെ പരിശ്രമിക്കുന്നുണ്ട് ഇത് ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കാനായിട്ട് അല്ലെ. അപ്പൊ അവരെയൊക്കെ നമ്മൾ പ്രണമിക്കണം. കാരണം അവരൊക്കെ ഭഗവാന്റെ ഓരോരോ ഉദ്ദേശങ്ങളെ നടപ്പിലാക്കുകയാണ്. അപ്പൊ അതാണ് ഭഗവാൻ പറയണത്, ഞാൻ എല്ലായിടത്തും ധർമ്മത്തിന് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ ഇല്ലാണ്ടാക്കാൻ, അധർമ്മം ഇല്ലാണ്ടാക്കാൻ ഞാൻ യുഗങ്ങൾ തോറും അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇവിടെ നമ്മൾ കാണുന്നുണ്ട് ഒരു പിക്ചർ കണ്ടില്ലേ, ഇന്നലെ ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി നമ്മൾ പറഞ്ഞു. മഹാപ്രഭു ആരുടെ അവതാരാണ് പറഞ്ഞ്? ഭഗവാൻ കൃഷ്ണന്റെ തന്നെ ഭക്തി പ്രചരിപ്പിക്കാൻ വേണ്ടി ഗുപ്തമായിട്ട് അവതരിച്ചതാണ്. അതിനു മുമ്പിലേക്ക് നമുക്കറിയാം ഭഗവാനിൽ നിന്നാണ് ശ്രീരാമൻ വന്നത്. വിഷ്ണു, ശ്രീരാമൻ, ഭഗവാൻ, ഇത് ചൈതന്യ മഹാപ്രഭു. അങ്ങനെ അവതാരങ്ങള് ഓരോരോ സമയത്ത് ഓരോരോ ഇതായിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുണ്ട് അല്ലെ. ഇവിടെ നമ്മൾ കാണുന്നുണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ 6 അംഗങ്ങളുള്ള ഒരു ഫോമാണ്. 6 കൈകൾ. ഇത് ആരുടെയാണത്? ഇത് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ. കണ്ടോ, മധുരമായ ഓടക്കുഴല് ഊതിയിട്ട് ശ്രീരാമൻ, പിന്നെ ചൈതന്യ മഹാപ്രഭു തന്നെ. അപ്പോ ഇത് മുരാരി ഗുപ്തയ്ക്കാണെന്നാണ് ഇത് ഭഗവാൻ ശ്രീരാമനും കൂടി ആണെന്ന് ചൈതന്യ മഹാപ്രഭു കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു രൂപമായിട്ടാണ്. കാരണം അദ്ദേഹം മുരാരിഗുപ്ത ഹനുമാന്റെ ജന്മാണ്. അദ്ദേഹത്തിന് ഭയങ്കര ഭഗവാന്റെ ഭക്തനാണ് ശ്രീരാമചന്ദ്രന്റെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയാണ്, ഞാൻ തന്നെയാണ് ശ്രീരാമനായിട്ട് വന്നിട്ടുള്ളത്, ശ്രീകൃഷ്ണനായിട്ട് ഞാനായിട്ട് വന്നിട്ടുള്ളതെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോ ഭഗവാൻ തന്നെ ശ്രീരാമനായിട്ടും ശ്രീകൃഷ്ണനായിട്ടും ഇപ്പോ ചൈതന്യ മഹാപ്രഭുവായിട്ടും ഭക്തി നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി അവതരിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഭഗവാൻ പറയുന്നു, ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. ഇവിടെ എടുത്തു പറയണത് എന്താന്ന് വെച്ചാൽ, ശരിയായ വിധത്തിൽ, അതാണ് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വാക്കാണ്. അല്ലയോ അർജുന, എന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. ഭഗവാൻ ഗ്യാരണ്ടി തരുന്നുണ്ട്. ശരിയായിട്ട് ഭഗവാനെ മനസ്സിലാക്കണ ഭക്തന്മാർ ഭഗവാന്റെ ലോകത്തിൽ എത്തിച്ചേരും. അതിന് ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഭഗവാൻ ഒരിടത്ത് പറയുന്നുണ്ട്, ബഹൂനിമേ ജന്മനാമന്തേ ജ്ഞാനവാന്മാൻ പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭ. അതും ഭഗവാൻ പറയുന്നുണ്ട്. കാരണം എത്ര ജന്മങ്ങൾ എടുത്താലും ബഹുനാം ജന്മനാമന്തേ, എത്രയോ ജന്മങ്ങൾ എടുത്ത് അവസാനത്തിലായിരിക്കും ഒരു പക്ഷേ വാസുദേവനാണ് എല്ലാത്തിന്റെയും കാരണം എന്ന് മനസ്സിലാക്കാൻ പറ്റണമെന്ന്. അപ്പൊ നമ്മള് ഭഗവാന്റെ എന്തോ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഇത്രയെങ്കിലൊക്കെ മനസ്സിലാക്കിയ ഭഗവാൻ അനുഗ്രഹം തരുന്നത്. അപ്പൊ ഓരോരുത്തരും വിചാരിക്കണ്ട ഇതെനിക്ക് വെറുതെ ടൈം പാസ് അല്ല, ഇത് ഭഗവാൻ നിങ്ങളെ വിചാരിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അതിനാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാ ഭഗവാൻ പറഞ്ഞത്, ജന്മ കർമ്മം ച മേ ദിവ്യം, എന്റെ ജന്മവും കർമ്മവും ദിവ്യമാണ്. അതിനെ ഏവം യോ വേത്തി തത്വതഃ, ആരാണോ ശരിയായിട്ട് മനസ്സിലാക്കുന്നത് കേട്ടോ. എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടല്ല. ഭഗവാനെ നമ്മളിപ്പോ ഗുരുശിഷ്യ പരമ്പര കിട്ടിയതുകൊണ്ട് നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം അല്ലേ. ത്യക്താദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. അവർക്ക് ദേഹം വെടിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ജന്മം, ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ ഇനി ഒരു ജന്മം എടുക്കേണ്ട വരുന്നില്ല എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇതിപ്പോ ഇവിടെ ഭഗവാനെ കെട്ടിയിട്ടിട്ടുണ്ട് അല്ലെ, ആരാണ്? യശോദ മാതാവ്. ഇതൊരു ലീലയാണ് ഭഗവാന്റെ.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതിനാണ് കാർത്തിക മാസം അല്ലെങ്കിൽ ദാമോദര മാസം എന്നാണ് പറയുക. അത് ഒക്ടോബർ 28 തുടങ്ങി നവംബർ 27 വരെയാണ്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഈ ഈ കാണുന്ന ഫോട്ടോ, എല്ലാവരും ഈ ഫോട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫോട്ടോ എടുക്കണം. നമ്മൾ ഗ്രൂപ്പിൽ ഇട്ട് തരാം ഈ ഫോട്ടോ. കാരണം ഈ ഫോട്ടോയില് വളരെ പ്രത്യേകതയുള്ള ഒരു ഫോട്ടോ ആണിത്. ഭഗവാന്റെ ഒരു വലിയൊരു ലീലയാണ്. ഈ ലീലയുടെ കാരുണ്യത്താൽ നമുക്ക് ഈ മാസത്തിന് എന്താ പറയാ ബോണസ് നമുക്ക് കിട്ടുന്ന പോലെയാ. നമ്മൾ ഒരു കാര്യം നല്ല കാര്യം ചെയ്താൽ അതിന് 1000 മടങ്ങ് ബലം ഉണ്ടെന്നാ പറയാ. 1000 മടങ്ങ് ബലം ഉണ്ടെന്നാ പറയാ. അത്രയും പ്രാധാന്യമുണ്ട് ഈ ഒരു മാസത്തിന്. ദാമോദരൻ എന്ന് പറഞ്ഞാൽ ദാമം ഉദരത്തിൽ ബന്ധിച്ചിട്ടുള്ളവനാണ് ദാമോദരൻ. ദാമം എന്ന് പറഞ്ഞാൽ കയറ് ഭഗവാന്റെ ഉദരത്തിൽ ആരാ കെട്ടണത്? യശോദാമ്മ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ യശോദാമ്മയുടെ ഒരു ഭാഗ്യല്ലേ, ഭഗവാൻ പരമ്പൊരുളായ ഭഗവാനെയാണ് യശോദാമ്മ ആ ഉരുളിൽ കെട്ടിടുന്നത്. അപ്പോ സത്യവ്രത മുനി എന്ന് പറഞ്ഞിട്ടൊരു മുനിയാണ് ഇത് എഴുതുന്നത്. അതൊരു ദാമോദര അഷ്ടകം എന്ന് പറഞ്ഞിട്ട് ഒരു അഷ്ടകം ഉണ്ട്. അതൊരു വളരെ വിശേഷപ്പെട്ട ഒരു ഇതാണ്. അതിൽ ഭഗവാന്റെ ആ ഇതിനെ പറ്റിയൊക്കെ വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. ഭഗവാന്റെ കാതി കിടന്ന കുണ്ടലങ്ങളും ഭഗവാൻ എങ്ങനെയാണ് ഓടിയതും അമ്മ ഭഗവാനെ ഓടിച്ചിട്ടതും. അപ്പോ ഇതില് നമ്മൾ കേട്ടിട്ടുണ്ടാവും കുറെ അധികം കയറ് വളരെയധികം നോക്കി അവസാനം കണ്ടോ ഇതൊരു ലീല. ഭഗവാൻ കിടന്നുറങ്ങാണ്. അപ്പോ യശോദാമ്മ എന്താ ചെയ്യണത്? അവിടെ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൈര് കടഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഭഗവാൻ. അപ്പോ ഈ ശബ്ദം കേട്ടിട്ട് ഉറങ്ങിക്കിടന്ന ഭഗവാൻ എണീറ്റ് വരും. എണീറ്റ് വരുമ്പോ അമ്മയുടെ ആ വാത്സല്യം അല്ലെ, അമ്മ ഇങ്ങനെ ഭഗവാന് ചേർത്ത് വെച്ചിട്ട് പാല് കൊടുക്കാണ്. പാല് കൊടുക്കുമ്പോഴാണ് അമ്മയ്ക്ക് ഓർമ്മ വന്നത് അടപ്പത്ത് പാല് തിളപ്പിക്കാൻ വെച്ചു. അപ്പൊ ഇതിനൊക്കെ വലിയൊരു സ്റ്റോറിയാണ്. പാല് ഭഗവാന് വേണ്ടിയിട്ട് പ്രത്യേകം എന്താ പറയാ പത്മഗന്ധി എന്ന് പറഞ്ഞ പശുക്കളെ കൊണ്ടുവന്നിട്ട് ആ പശുവിന്റെ പാല് ഇന്നൊരു പശുവിന് കൊടുത്ത് അങ്ങനെ 99 ലക്ഷം പശുക്കളുണ്ട് ഭഗവാന്റെ വീട്ടില് അല്ലെ അവിടെ. എന്നാലും ഭഗവാൻ എല്ലാവരുടെയും വീട്ടിൽ പോയിട്ട് കട്ടി തിന്നു അല്ലെ, വെണ്ണ കട്ടി തിന്നുക, പാല് കട്ടി കുടിക്കുക, ഇതൊക്കെയാണ് ഭഗവാൻ ചെയ്യണ ലീലകള്. അപ്പൊ യശോദാമ്മയ്ക്ക് ഈ കംപ്ലൈന്റ് കേട്ട് മതിയായിട്ടാണ് യശോദാമ്മ തന്നെ ഇനി പാല് കടഞ്ഞ് യശോദാമ്മ സ്വയം, അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ജോലിക്കാരുണ്ട് ചെയ്യാൻ, എന്നാലും കണ്ണന് വേണ്ടിയ പാല് തിളപ്പിച്ച് അതിന് വെണ്ണ എടുക്കുന്നത് യശോദാമ്മ തന്നെ ചെയ്യാം. അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് യശോദാമ്മ പാല് അടപ്പത്ത് വെച്ച് ആ പാല് തിളച്ചു പോയി എന്ന് വിചാരിച്ചപ്പോ യശോദാമ്മ എന്ത് ചെയ്തു? ഭഗവാനെ താഴെ നിർത്തിയിട്ട് പാലെടുക്കാൻ പോയി. ഇപ്പൊ ഭഗവാന് ഇഷ്ടായില്ല. നമ്മളും അങ്ങനെ തന്നെയല്ലേ ചെയ്യാം. നമുക്കും ഭൗതികതയിലേക്ക് വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ മറക്കും. ഭഗവാനെ നമ്മളപ്പോ ഓർക്കണ പോലും ഉണ്ടാവില്ല. എത്രയൊക്കെ പറഞ്ഞാലും ആ കാര്യം തന്നെ ചിലപ്പോൾ നമ്മൾ ഓർക്കില്ല. അല്ലെ ഇപ്പൊ ഭഗവത്ഗീത ക്ലാസ് ഉണ്ടോ, അത് സാരല്ലേ, ഇപ്പൊ എനിക്കൊരാളുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മൾ പോകും. കാരണം എന്താ വെച്ചാൽ നമ്മൾ അവിടെ പൂർണ്ണമായിട്ട് ഭഗവാനെ മറന്നു. അത് തന്നെ ഇവിടെ യശോദാമ്മയും ചെയ്തത്. യശോദാമ്മ എന്ത് ചെയ്തു? ഭഗവാനെ എടുത്ത് അങ്ങോട്ട് മാറ്റിയിരുത്തിയിട്ട് അടപ്പത്തിരിക്കണ പാലെടുക്കാൻ പോയി. പക്ഷെ ഭഗവാൻ അത് ഇഷ്ടായില്ല. കാരണം ഇവിടെ ഭഗവാന് വേറൊരു ലീല ആടണം. അപ്പൊ അങ്ങനെ ചെയ്യണല്ലോ. ഭഗവാൻ എന്ത് ചെയ്തു? അവിടെ ഉണ്ടായിരുന്ന ഒരു ഇതെടുത്തിട്ട് കല്ലെടുത്തിട്ട് ആ പാല് ഉടച്ചു. ആ തൈര് അമ്മ കടഞ്ഞുകൊണ്ടിരിക്കുന്ന തൈര് ഉടച്ചിട്ട് ആ തൈരിന്റെ ഉണ്ടായിരുന്ന ആ കുടത്തിൽ ഉണ്ടായിരുന്ന ഒക്കെ താഴെ പോയിട്ട് ഭഗവാൻ അതിലുണ്ടായ വെണ്ണയും എടുത്തിട്ട് ഒരു ഒരലിന്റെ മോളിൽ പോയിരിക്കും. ആ ഒരലാണ് നമ്മൾ കണ്ടത് ഇതെവിടെ. ആ ഒരലിന്റെ മോളിൽ പോയി ഇരുന്നത് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന കുരങ്ങന്മാര് കുട്ടികളെ എല്ലാവർക്കും കൊണ്ടുപോയിട്ട് ഭഗവാൻ വെണ്ണ വിതരണം ചെയ്തു. അമ്മ വന്ന് നോക്കുമ്പോ എന്താ കുടമൊക്കെ പൊടിഞ്ഞ് ഇതെല്ലാ സാധനം താഴ്ത്ത് ചെറിയ പിഞ്ച് കാല് വെച്ചിട്ട് ഈ കുടവത്തിലെ വെണ്ണയും കൊണ്ട് പോയിക്കാണ്. അപ്പൊ ദേഷ്യം വരൂലേ? ആർക്കായാലും ദേഷ്യം വരും. യശോദാമ്മയ്ക്ക് പ്രത്യേകിച്ച് ദേഷ്യം വന്നു. കാരണം എത്രയും കംപ്ലൈന്റ് കേട്ട് മതിയായിട്ടാണ്. അപ്പൊ യശോദാമ്മ എന്ത് ചെയ്തു? ഭഗവാനെ പിടിക്കാൻ വേണ്ടി ഓടിച്ചില്ല. ഭഗവാൻ പിടിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? പക്ഷെ ഭഗവാൻ അമ്മയ്ക്ക് വേണ്ടി നിന്നു കൊടുത്തിട്ട് എന്ത് ചെയ്യും അമ്മ എന്ന് വെച്ചാല് അവിടെ കിട്ടാവുന്ന കയർ അത്രയും എടുത്തിട്ട് ഭഗവാനെ ബന്ധിക്കാൻ നോക്കും. ഭഗവാനെ ബന്ധിക്കാൻ ഒരാൾക്കും സാധ്യമല്ല അല്ലെ. കാരണം എന്താ പറയണ, പരമേശ്വരനാണ് ഭഗവാന്റെ. ഭഗവത്ഗീത നമ്മൾ പറയുമ്പോ ഭഗവത്ഗീത ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുമ്പോ അത് അപൗരുഷേയം എന്നാ പറയാ. കാരണം അത് സാധാരണ എച്ചിൽ വായു കൊണ്ട് പറഞ്ഞതല്ല, ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഭഗവാനെയാണ് യശോദാമ്മ കയറുകൊണ്ട് കെട്ടാൻ നോക്കണത്. അപ്പോ ഇതിലെന്താ രണ്ട് സംഗതി നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ പരിശ്രമം, പിന്നെ ഒന്ന് ഭഗവാന്റെ കാരുണ്യം. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഭഗവത്ഗീത ആയാലും ഭഗവാന്റെ എന്ത് കാര്യമായാലും നമുക്ക് കേൾക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ ഭഗവാന്റെ കരുണ കിട്ടും. അല്ല നമുക്കിത് സാധാരണ ഒരു ഇതായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് സാധാരണമല്ല അല്ലെ. ഭഗവാൻ പറഞ്ഞു ഇത് കേൾക്കണമെന്നുണ്ടെങ്കിൽ അർജുന നിന്നെ പോലെ ഭക്തനാവണം, അതിനുള്ള യോഗ്യത വേണമെന്ന് നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. അപ്പോ അത് തന്നെ ഇവിടെ ഭഗവാൻ കാണിക്കുകയാണ് ഈ ലീലയില്.
ഭഗവാന് ഉരുളില് കെട്ടണമെന്നുണ്ടെങ്കിൽ യശോദാമ്മ തന്നെ കെട്ടിയില്ല. എത്രയോ കയറ് കിട്ടി ഒന്നും 2 മുഴം 2 അങ്കുലം കുറവായിരുന്നു. അവസാനം ഭഗവാന് തോന്നി, അമ്മയല്ലേ എല്ലാവരും ചിരിക്കുകയാണ് യശോദാമ്മയെ കളിയാക്കിയിട്ടേ. അപ്പൊ യശോദാമ്മയ്ക്ക് നാണക്കേട്, വിഷമം എല്ലാം വരുന്നുണ്ട്. അപ്പൊ ഭഗവാൻ നിന്ന് കൊടുക്കും. അങ്ങനെ ആ ഉരുള് കെട്ടി വലിച്ചുകൊണ്ട് ഭഗവാൻ പോയപ്പോ അവിടെ യുഗളാർജുന മരം എന്ന് പറഞ്ഞിട്ട് 2 മരം ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ പോയതും അവിടെ നളകുബേര മണിഗ്രീവ എന്ന് പറഞ്ഞിട്ട് കുബേരപുത്രന്മാര് ശാപം കിട്ടിയിട്ട് മരമായിട്ട് നിന്നിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും ഈ കഥ അറിയായിരിക്കും. അപ്പൊ അത്രയും അത് ഇത്തിരി വലിയ സ്റ്റോറിയാണ്. അപ്പൊ അവര് 2 ആൾക്കും മോക്ഷം, അതായത് അവർക്ക് ശാപമോക്ഷം കിട്ടിയിട്ട് അവര് 2 ആളും ഭഗവാനെ സ്തുതിക്കുകയാണ്. അപ്പൊ അതാണ് ഈ കാണുന്ന ഒരു പിക്ചർ. അത് മനസ്സിലായിട്ട് ഒന്ന് വിചാരിക്കണം എല്ലാവർക്കും അല്ലെ? ഈ സ്റ്റോറി എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം കേൾക്കണുണ്ടോ ഞാൻ ചോദിക്കുന്നത് എല്ലാരും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ ഹരേ കൃഷ്ണ. അടുത്തതില് ഭഗവാൻ പറയാണ്, വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ ഭൂതാ മദ്ഭാവമാഗതാഃ. ഭഗവാൻ എന്താ പറയണേ? രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അതായത് ചില ആൾക്കാർക്ക് ഭഗവാനോട് ദേഷ്യം ഉണ്ടാവും. അതായത് കംസനെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ എന്താ പറയാ, ക്രോധം അല്ലെ? നമ്മള് പഠിച്ചു 2ാമത്തെ അധ്യായത്തിൽ എന്താ പഠിച്ചേ? ധ്യായാൻ വിഷയോ പുംസാൻ സംഘസ്തേഷുപജായതേ സംഘാത് സഞ്ജായതേ കാമാത് കാമാത് ക്രോധോ വിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതി വിഭ്രോ ബുദ്ധിനാശാൽ ബുദ്ധിനാശാൽ പ്രണശ്യതി അല്ലെ? നമ്മൾക്ക് വിഷയങ്ങളിലോടുള്ള താല്പര്യം മൂലം ഉണ്ടാവുന്ന സംഘത്തിൽ കൂടെ നമുക്ക് കാമം ജനിക്കുകയും, ആ കാമം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആഗ്രഹങ്ങൾ എന്നാണ് കേട്ടോ അർത്ഥം, അല്ലാണ്ട് നമ്മള് മലയാളത്തിലെ അർത്ഥമല്ല. അതിൽ നിന്ന് നമുക്ക് ക്രോധം, ദേഷ്യം വരികയാണ്. കിട്ടാണ്ട് വരുമ്പോഴുള്ള ദേഷ്യം. അങ്ങനെ നമുക്ക് ദേഷ്യം വന്നാൽ എന്താണ്? നമ്മുടെ ബുദ്ധി നശിക്കും. പിന്നെ നമ്മൾ ചെയ്യണതൊന്നും നമുക്ക് ഓർമ്മയുണ്ടാവില്ല. എന്തൊക്കെയാ ചെയ്ത് കൂട്ടണേ എന്നുള്ളത് നമ്മൾ കണ്ണ് കാണുന്നുണ്ട് അല്ലെ? എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കാമം, ക്രോധം, ദേഷ്യമൊക്കെ വരാൻ കാരണം? നമ്മൾക്ക് വേണ്ട തരത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടുന്നില്ല. നമ്മളുടെ സനാതന ധർമ്മം അല്ലെങ്കിൽ ധർമ്മത്തിനെ കുറിച്ചുള്ള അറിവില്ല. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ധർമ്മത്തിനെ കുറിച്ചുള്ള അറിവെന്ന് പറഞ്ഞാൽ നമ്മള് മനുഷ്യജീവികളെയും മറ്റുള്ള ജീവികളെയും അഹിംസ, അത് നമ്മള് എന്താ പറയുക, ഉപദ്രവിക്കരുത്. അതുപോലെ ശുചിത്വം, അത് വളരെ അത്യാവശ്യമാണ്. മത്സ്യമാംസാദികൾ ഭക്ഷിക്കുക, മദ്യപാനം, ചൂതാട്ടം, ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇതൊക്കെ ചെയ്തത് അധർമ്മികളും അസുരന്മാരുമാണ്. എന്നാൽ ഭഗവാൻ പറയണു ഈ 4 കാര്യങ്ങളാണ് മിനിമം. അതായത് മദ്യപാനം, ചൂതാട്ടം, മാംസഭക്ഷണം, അതേപോലെ തന്നെ പരസ്ത്രീ ബന്ധം. ആദ്യമേ നമ്മൾ പറഞ്ഞു ഇതിനെ പറ്റിയില്ലേ? ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ മാറ്റി നിർത്തിയാൽ നമുക്ക് നമ്മുടെ സമൂഹത്തിന് അത് വളരെയധികം ഗുണം ചെയ്യും. എന്താന്ന് വെച്ചാൽ എല്ലാവരും നല്ല ചിന്ത വരും അല്ലെ? മദ്യപാനം ഇല്ലാണ്ടായി തന്നെ ബുദ്ധി വരും. നമ്മുടെ ബുദ്ധി മറിഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷെ ഇപ്പൊ അതൊരു ഫാഷനാണ്. വീട്ടിൽ തന്നെ നമ്മൾ ബാർ വെച്ചിട്ടാണ് ഓരോരുത്തരും നടക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ അതാണ് ഫാഷൻ, അല്ലെങ്കിൽ അതാണ് ഇപ്പോഴത്തെ സംസ്കാരം എന്ന് സ്വയം വിചാരിക്കുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് മാംസം. നമ്മുടെ ഇപ്പൊ കേരളത്തിൽ നമുക്കറിയാം വളരെയധികം വളരെ സത്വഗുണങ്ങൾ അല്ലെങ്കിൽ സാത്വികമായിട്ട് ജീവിച്ചിട്ടുണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പൊ നല്ല ഒരു വെജിറ്റബിൾ അല്ലെങ്കിൽ നല്ല ഒരു എന്താ പറയാ വെജിറ്റേറിയൻ ഫുഡ് കിട്ടണമെങ്കിൽ തന്നെ വളരെയധികം നമ്മൾ നോക്കണം അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ട്, കാരണം എല്ലാവർക്കും മാംസമാണ് വേണ്ടത്. മാംസാഹാരം ചെയ്താൽ എന്താ കഷ്ടം എന്ന് വെച്ചാൽ നമുക്കത് ഇഷ്ടപ്പെട്ടു, നമ്മൾ കഴിക്കണോണ്ട് തെറ്റുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്താന്ന് വെച്ചാല് ഒന്നും കിട്ടിയില്ലെങ്കിൽ, അതായത് ഇപ്പൊ മരുഭൂമി പോലത്തെ ഒരു സ്ഥലത്ത് ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഭക്ഷണം വെച്ച് നമ്മുടെ ശരീരം നിലനിർത്തണം. എന്ന് വെച്ചാൽ നമുക്ക് സസ്യാഹാരം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സസ്യാഹാരം എടുക്കണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. ഭഗവാന് നമ്മൾ പ്രസാദത്തിന്റെ മഹിമ ഇന്നലെ മനസ്സിലാക്കിയില്ലേ? ഭഗവാന്റെ പ്രസാദം എങ്ങനെയാണ്? സസ്യാഹാരമാണ് ഭഗവാന് നമ്മൾ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ ഭഗവാൻ. അല്ലാണ്ട് ഭഗവാൻ ഒരിക്കലും മാംസാഹാരം കൊടുക്കണവരുണ്ട്. അവര് അസുരന്മാരായിട്ടുള്ളതും അല്ലെങ്കിൽ തമോ ഗുണത്തില് ഭഗവാനെ സേവിക്കുന്നവരാണ്. ആരെ സേവിച്ചാലും ഭഗവാൻ പറയേണ്ട ഏത് ദേവന്മാരെ സേവിച്ചാലും അത് എത്തണത് എവിടെയാണ്? ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയണ വിധത്തിൽ ചെയ്താൽ അവര് ഭഗവാന് എത്രയും പ്രിയപ്പെട്ടവരായിട്ട് മാറും. അതാണ് ഭഗവാൻ പറയണത്.
രാഗം, ഭയം, ക്രോധം ഈ 3 അവസ്ഥകളിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പുകിയ അനേകം പേർ എന്റെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമം ബദ്ധരായിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ നേരത്തെ നമ്മൾ പറഞ്ഞു എന്റെ ദിവ്യ കർമ്മ അല്ലെ കർമ്മം ഭഗവാന്റെ ജന്മത്തിനെ പറ്റി കർമ്മത്തിനെ പറ്റിയും ദിവ്യമായ ആ ജന്മത്തിനെ കർമ്മത്തിനെ പറ്റി മനസ്സിലാക്കുന്ന ആൾക്കാര് ഏവംയോ വേത്തി തത്വതഃ തിക്വാദേഹം പുനഃജന്മ നേതി മാമേതി സോ അർജുന അല്ലെ. പിന്നെ തിരിച്ച് ഇവിടേക്ക് വരുന്നില്ല അർജുന എന്ന് പറഞ്ഞു തരുന്നുണ്ട് ഭഗവാൻ. അത് തന്നെയാണ് ഭഗവാൻ ഇവിടെയും പറയണത്. ഈ നമ്മൾക്ക് ഈ വിധത്തിലുള്ള അസുര ഗുണങ്ങളിൽ നിന്ന് മാറിയാൽ നമുക്ക് ഭഗവാനെ ശുദ്ധീകൃതരായിട്ട് ഭഗവാന്റെ ജ്ഞാനത്തില് കൂടെ ഭഗവാനെ പ്രേമമായിട്ട് പ്രേമബദ്ധനാവാന്ന് പറയണത്. അതിന് ഒരു ഇതെന്താ പറയാന്ന് വെച്ചാൽ ആദ്യം നമുക്ക് വേണ്ട ഒരു ഗുണമാണ് ഭഗവാനെ പറ്റി അറിയണം എന്നുള്ളൊരു ആഗ്രഹം. ഒരാഗ്രഹം നമുക്ക് ഭഗവാനെ പറ്റി അറിയണം എന്നുള്ളതുകൊണ്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അങ്ങനെ ഒരു ആഗ്രഹം നമുക്ക് ഉണ്ടായാൽ നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കൂലേ. അപ്പൊ നമ്മൾ അതിന് വേണ്ട സംഘം ഭക്തസംഘം വരും. ഭക്തസംഘം വരുമ്പോ നമുക്ക് അതിനോട് ചെറിയൊരു ഇഷ്ടം തോന്നും. അങ്ങനെ തോന്നുമ്പോൾ അനർത്ഥ നിവൃത്തി, അതായത് ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടുള്ളതിനെ പറ്റി നമ്മൾ അറിഞ്ഞാൽ അതിനു വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾക്ക് കുറച്ച് നിഷ്ഠ, അതായത് കുറച്ച് ശ്രദ്ധയോടുകൂടെ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിനോടൊരു ആസക്തി ഉണ്ടാവും. അങ്ങനെ ആസക്തിയായ നമ്മുടെ ഭാവം ഭഗവാനിലേക്ക് മാറുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? അവസാനം ഭഗവാനോട് ഒരു പ്രേമം ഉണ്ടാവും. ആ പ്രേമമാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ആവശ്യം നമ്മുടെ പ്രേമഭക്തിയാണ്. അല്ലാണ്ട് നമ്മള് പേടിച്ച് ഭഗവാനെ അല്ല വിളിക്കേണ്ടത്. ഭഗവാൻ നമ്മുടെ ഏതൊക്കെ രൂപത്തിൽ നമുക്ക് ഭഗവാനെ വിളിക്കാം. ഭഗവാനെ നമുക്ക് കൂട്ടുകാരനാക്കാം, പിന്നെ അത് കുട്ടിയായിട്ട് അല്ലെ, നമ്മുടെ മോനായിട്ട് അല്ലെങ്കിൽ മോളായിട്ട് നമുക്ക് എന്താ രൂപത്തിലാ വേണ്ടത് വെച്ചാൽ അങ്ങനെ എടുക്കാം. മോനായിട്ടാണല്ലോ ഭഗവാനെ എടുക്കാൻ പറ്റുക, മോനായിട്ട് എടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ ശാന്തമായിട്ട് ഭഗവാന്റെ ലീലകൾ കേട്ട് ഭഗവാന്റെ പടങ്ങൾ കേട്ട് ഒന്നും ഇല്ലാണ്ടും ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അപ്പൊ വാത്സല്യമായി ഭഗവാനോട്, പിന്നെന്താ പറയാനോട് ഭഗവാനോട് സഖ്യമായി, ഭഗവാനോട് ശാന്തരൂപത്തില്, പിന്നെ അല്ലെങ്കിൽ ഭഗവാന്റെ ദാസനായിട്ട്. അംബരീഷ മഹാരാജാവ് പറയണില്ലേ ഭഗവാനെ എന്റെ കൈകള് ഭഗവാന്റെ അമ്പലം കഴുകാനായിട്ടും കാലുകള് ഭഗവാന്റെ അമ്പലത്തിലേക്ക് നടന്നു വരാനും. അപ്പോ അങ്ങനെ ഒരു ദാസരൂപത്തില് ഭഗവാന്റെ ഹനുമാനെ പോലെ, എങ്ങനെയാ ഹനുമാൻ ശ്രീരാമന്റെ ദാസനായിട്ട് നിന്നതല്ലേ. ഇവിടെ അർജുനനും അതേപോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യണമെന്ന് അവസാനം സമ്മതിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ നമുക്ക് പിന്നെ ഗോപികമാരെ പോലെ മാധുര്യം അല്ലെ, പ്രേമഭക്തിയിൽ കൂടെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ പറയണു യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം മമ വർമാനു വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് എങ്ങനെയാണോ നമ്മള്, അപ്പൊ അത് നമുക്കറിയാലേ, നമ്മൾ എന്താണോ നമ്മൾ ബാങ്കിൽ ഇപ്പൊ കുറച്ച് പൈസ നമ്മൾ ബാങ്കിൽ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ ആ കിട്ടുന്ന പൈസക്കുള്ള പലിശയെ നമുക്ക് കിട്ടുള്ളൂ അല്ലെ. ലക്ഷങ്ങളിട്ടാൽ നമുക്ക് അതിനനുസരിച്ചുള്ള കിട്ടും, കോടികളിട്ടാൽ അതിനനുസരിച്ച് കിട്ടും, ആയിരങ്ങളിട്ടാൽ അതിനനുസരിച്ച് കിട്ടും. അതേപോലെ തന്നെ ഭഗവാൻ പറയണു എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ചിട്ട് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടർന്നു, എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അതിന്റെ അർത്ഥം നമ്മൾ ഏതൊക്കെ മാർഗം, ഇപ്പോ എന്താണ്, ചിലവര് നിരാകാരവാദിയായിട്ട് ഭഗവാനെ കാണുന്നത്, അതായത് അവ്യക്ത രൂപം, ഭഗവാന്റെ ബ്രഹ്മജ്യോതിയെ വിളിക്കുന്നു, ചിലവര് പരമാത്മ രൂപത്തിലുള്ള ഭഗവാനെ വിളിക്കുന്നു, ചിലവര് ഭഗവാൻ ഇല്ല എന്ന് തന്നെ പറയുന്നു. അങ്ങനെ ആരൊക്കെ ഏതൊക്കെ ഭാവത്തില്, പിന്നെ ഓരോ എന്താ പറയാ ഇതുണ്ടല്ലോ ശിഷ്യ പരമ്പരകള്. അപ്പൊ ഏത് ഭാവത്തില് ദേവന്മാരെ പൂജിക്കുന്നവരുണ്ട്, അസുരന്മാരെ പൂജിക്കുന്നുണ്ട്, പിതൃക്കളെ പൂജിക്കുന്നവരുണ്ട്. അപ്പൊ ആരൊക്കെ ആരെയാണോ പൂജിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങള് അവർക്ക് കിട്ടും. എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗം പിന്തുടരുന്നു. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ മാർഗത്തിൽ പിന്തുടരുന്നു എന്ന് പറയാൻ കാരണം ഭഗവാൻ ചെയ്യണതിനെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഭഗവാൻ അതുകൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യാനില്ലെങ്കിലും ഭഗവാൻ ചെയ്യുന്നു എന്ന് പറയണത് അല്ലെ. പിന്നെ ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു ശ്ലോകമാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെപ്പറ്റി വളരെ വലിയൊരു ചർച്ച ഉണ്ടായിട്ടുണ്ട് അല്ലെ. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യ കർത്താരമവ്യയം. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. 4 വിധത്തിലുള്ള വർണ്ണങ്ങളുണ്ട്. എന്താണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. നമ്മൾ ഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് അല്ലെ, സത്വം, രജസ്, തമസ്, ഈ ഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മുടെ ഈ വർണ്ണങ്ങൾ ഉള്ളത്. ഇതിൽ പറഞ്ഞിട്ട് ഭഗവാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല
ബ്രാഹ്മണന്മാരെന്ന് പറയുന്നത് ആ ജന്മം കൊണ്ടാണെന്ന് പറഞ്ഞിട്ടില്ല. ഭഗവാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ജനിച്ച ആരായാലും അവൻ ക്ഷത്രിയ കുലത്തിൽ ജനിച്ചു അവൻ ക്ഷത്രിയനാവണു, അല്ലെങ്കിൽ ശൂദ്രകുലത്തിൽ ജനിച്ചാൽ അവൻ ശൂദ്രനാവണു എന്നല്ല ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ഭഗവാൻ എന്താ പറഞ്ഞത്? പ്രകൃതി സഹജമായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഭഗവാൻ പറയണത് 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അതായത് ഭഗവാന് ഇതിലൊന്നിലും, അതായത് ഈ 3 കർമ്മങ്ങളും ഭഗവാനിൽ നിന്ന് വന്നു, 3 ഗുണങ്ങളും ഭഗവാനിൽ നിന്ന് വന്നെങ്കിലും ഭഗവാന് അതൊന്നും ബാധിക്കണില്ല. അതേപോലെ ഇത് ഭഗവാൻ സൃഷ്ടിച്ചു എന്ന് പറയണതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മള് പുരുഷ സൂക്തത്തിൽ എടുത്താൽ പറയാം, അതായത് തലഭാഗം ഭഗവാൻ ബ്രാഹ്മണന്, അതായത് ബുദ്ധി, അതാണ് ഭഗവാൻ ഉദ്ദേശിച്ചുള്ളൂ. ബുദ്ധിയിൽ കൂടെ, ബുദ്ധിയോഗത്തിൽ കൂടെ ഭഗവാനെ മനസ്സിലാക്കണവര് ബ്രാഹ്മണന്മാരാണ്. അത് ഏത് ചണ്ടാള കുലത്തിൽ ജനിച്ചാലും ബ്രാഹ്മണൻ തന്നെയാണ്. പിന്നെ കൈകൾ കൊണ്ടാണ് നമ്മൾക്ക് ശത്രുക്കളെ ഹനിക്കാൻ പറ്റുള്ളൂ. ആ രൂപത്തിൽ വരുന്ന ആര് വേണമെങ്കിലും ക്ഷത്രിയനാണ്. വൈശ്യൻ എന്താ ചെയ്യാ? ഇപ്പൊ ഒരു ബ്രാഹ്മണൻ വൈശ്യന്റെ തൊഴിൽ ചെയ്താൽ, അതായത് ഒരു ബ്രാഹ്മണൻ ഒരു കച്ചവടം നടത്തിയാൽ അയാൾ വൈശ്യനാണ്, ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ട് കച്ചവടം നടത്തിയ അയാൾ വൈശ്യനാണ്. അപ്പൊ അയാളെ വൈശ്യനെ പറയുള്ളൂ, അല്ലാണ്ട് വൈശ്യനാവാൻ ഒരു കച്ചവടക്കാരന്റെ മകനാവണമെന്നില്ല. അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ദാസ്യപ്രവർത്തികൾ ചെയ്യണവര് ശൂദ്രരാണ്. ഇപ്പൊ നമ്മുടെ തന്നെ നോക്കിയാല് ആർക്ക് വേണ്ടി ദാസ്യപ്രവർത്തി ചെയ്യണത് ശൂദ്രന്മാര് തന്നെയാണ്. അതിനിപ്പോ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും അവിടെ വ്യത്യാസമില്ല. അതേപോലെ ആരാണോ രാജ്യം ശരിയായ വിധത്തിൽ നടത്തുന്നത് അവര് ക്ഷത്രിയരാണ്. അപ്പൊ ആരാണോ നമുക്ക് നല്ല ബുദ്ധി ഉപദേശിച്ചു തരുന്നത് അത് ബ്രാഹ്മണത്തിൽ വരുന്നു. അത്രേ ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരം അഭിമാം വിദ്യ കർത്താരം അവ്യയം നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതിമാം യോഗി ജാനാതി കർമ്മഭിർ ന സബധ്യതേ. ഭഗവാൻ ഇന്ന് നമ്മൾ 3-ാം അധ്യായത്തിലും പഠിച്ചു. ഇവിടെ പറയണു, കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയും ഇല്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാന് പ്രത്യേകിച്ച് ഒരു കർമ്മവും ചെയ്യാനില്ല, എന്നാൽ ഭഗവാൻ കർമ്മങ്ങൾ ചെയ്യണില്ലേ? അതുപോലെ ഭഗവാൻ ഈ കർമ്മങ്ങളുടെ ബലത്തിലൊന്നും ആസക്തിയില്ല. ഇപ്പൊ ഇവിടെ ഒരു ഇത് കൊടുത്തേക്കണത് ഭീഷ്മരുടെ നേരെ ഭഗവാൻ ഒരു എന്താ പറയാ ചക്രം, രഥത്തിന്റെ ചക്രം എടുത്തുകൊണ്ട് വരികയാണ് അല്ലെ. എന്താ പറയണത്? ഭീഷ്മർ ഇങ്ങനെ അർജുനനെ, ദുര്യോധന് വാക്ക് കൊടുക്കും, ഞാൻ നാളെ എല്ലാവരെയും വധിച്ചോളാണ്. അപ്പൊ ദുര്യോധന സന്തോഷത്തിൽ പോകും. അതേസമയം പാഞ്ചാലി വന്ന് രാത്രി ഭീഷ്മദേവനെ നമസ്കരിക്കുമ്പോ പറയും, ഞാൻ ഇവരെ 5 നീ എന്താ പറയാ പതിവ്രതയായി, എന്താ പറയാ സൗഭാഗ്യവതിയായിട്ട് ഇരിക്കുന്നു പറയും. അപ്പൊ എന്തായി? പാഞ്ചാലിക്കും കൊടുത്തു വരം. പക്ഷെ പിറ്റേ ദിവസം ഭീഷ്മർ വന്നിട്ട് അർജുനനെ ഇങ്ങോട്ട് ശരം കൊണ്ട് മൂടാണ്. അർജുനന് നിൽക്കാൻ പോലും പറ്റണില്ല. അപ്പൊ ഭഗവാൻ അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് ആ എന്താ പറയാ ഇത് രഥത്തിന്റെ ചക്രം എടുത്തിട്ട് ഭീഷ്മദേവരുടെ നേരെ വരുമ്പോ ഭീഷ്മദേവരെ എന്ത് ചെയ്യും? എല്ലാം ഇതും താഴെ വയ്ക്കും, അമ്പും എന്താണ് വില്ലും ഒക്കെ താഴെ വെച്ചിട്ട് നിൽക്കുകയാണ്, ഭഗവാനെ എന്നെ കൊന്നോളൂ എന്ന് പറഞ്ഞിട്ട്. ഭഗവാൻ എന്നെ വധിച്ച പിന്നെ എനിക്ക് ഇതിലും വലിയ മോക്ഷം എന്താ കിട്ടാനുള്ളത് അല്ലേ? അപ്പൊ ഭീഷ്മദേവൻ അതെന്താ ഭഗവാൻ എന്തിനാ അങ്ങനെ ചെയ്തേന്നറിയോ? ഭഗവാൻ ചെയ്യാനുള്ള കാരണം, ഭീഷ്മദേവൻ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്, ഭഗവാനെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും. ഭഗവാൻ പറയുന്നുണ്ട് ഞാൻ ആയുധം എടുക്കില്ല എന്ന്. പക്ഷെ ഭീഷ്മദേവൻ ഭഗവാനോട് പറയുന്നുണ്ട് ഞാൻ ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കുന്നത്. ആ ഭക്തന്റെ വാക്കിനെ, ഭഗവാന്റെ ഭക്തരുടെ വാക്കിനെ ഒരിക്കലും ഭഗവാൻ വെറുതെ കളയില്ല. ആ ഭക്തന്റെ വാക്കിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആയുധം എടുത്തതല്ല, അതായത് ചക്രമായിട്ടുള്ള ആയുധത്തെ. അല്ലാണ്ട് ഭഗവാൻ എന്തിനാ അത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ തന്റെ ഭക്തൻ ഒരിക്കലും വീണു പോവില്ല എന്ന് ഭഗവാൻ നമ്മളോട് പറയണ്ടേ. എന്റെ ഭക്തനെ ഒരിക്കലും ഞാൻ നമ്മെ ഭക്ത പ്രണശ്യതി, ഭഗവാൻ ഒരിക്കലും, ഭഗവാന്റെ ഭക്തന്മാരൊരിക്കലും നശിക്കില്ല. അത് ആ ഒരു ഭഗവാന്റെ ഭക്തനാണ് ഭീഷ്മര്. ആ ഒരു വാക്കിന് വില കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ ഒരു ലീല അവിടെ ചെയ്യുന്നത്. പിന്നെ ഇതേപോലെ ഭഗവാൻ എന്താ ചെയ്യണേ? പശുക്കളെയും കുട്ടികളെയൊക്കെ നോക്കിക്കൊണ്ട് ബലരാമനും ഭഗവാനും കൂടെ വൃന്ദാവനത്തിൽ മുഴുവനും ഓടി നടക്കുക അല്ലെ. ഹരേ കൃഷ്ണ. പിന്നെ എങ്ങനെയാ നമ്മൾ ഭഗവത്ഗീത പഠിക്കേണ്ടത്? തദ്വിധി പ്രതിപാദേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. അതായത് ഒരു ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം, അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുന്നതിനാൽ
അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അതായത് വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് നമ്മൾ അവരിൽ നിന്ന് വളരെ വിനീതമായിട്ട് ഭഗവാനെ പറ്റി അറിഞ്ഞ് സംശയങ്ങൾ ചോദിച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. തദ്വിദ്ധി പ്രതിപാദേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ഇവിടെ ഭഗവാൻ പറയുന്നു, അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിനപ്പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയ ദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കുന്നില്ല. നമുക്കിവിടെ ഒരു ലീലയാണ് കാണിച്ചേക്കണേ അല്ലെ. ഭഗവാൻ നരസിംഹ രൂപമായിട്ട് വന്നിട്ട് ഹിരണ്യകശിപുവിനെ മാറി പിളർന്നിട്ട് വരികയാണ് അല്ലെ, കൊല്ലുകയാണ് അല്ലെ. ഇവിടെ അതേ കണ്ടില്ലേ, പ്രഹ്ലാദ് മഹാരാജ് അവിടെ അപ്പോഴും ഉണ്ട്. എന്തുകൊണ്ടാണ് ഇത് കാണിച്ചതെന്ന് വെച്ചാല്, നമ്മൾ കണ്ടിട്ടുണ്ട് വർഷങ്ങളോളം തപസ്സിരുന്നിട്ടൊക്കെയാണ് ഹിരണ്യകശിപു ഈ എല്ലാ വരങ്ങളും നേടിയത്. അപ്പൊ എന്നാലും ഭഗവാന്റെ ഭക്തനായിരുന്നില്ല അല്ലെ. എപ്പോഴും ഭഗവാനെ നിന്ദിച്ചുകൊണ്ടായിരുന്നിരുന്നത്. ഹിരണ്യകശിപുവായ നമഃ എന്ന് പറയണം, നാരായണായ നമഃ എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പ്രഹ്ലാദ മഹാരാജിനെ എത്രയോ ഉപദ്രവിച്ചിട്ടുണ്ടല്ലേ. അപ്പോഴും പ്രഹ്ലാദ് എന്താ പറഞ്ഞത്? എന്റെ ഭഗവാൻ എന്നെ രക്ഷിക്കുന്ന പറഞ്ഞത്. അപ്പൊ ലാസ്റ്റിൽ എന്ത് ചോദിക്കണു? ഈ നിന്റെ ഭഗവാൻ എല്ലായിടത്തും ഉണ്ടോ, ഈ തൂണിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ ആ വിശ്വാസം അതാണ് അവിടെ കാണിക്കുന്നത്. ആ കുട്ടിയുടെ വിശ്വാസമാണ്. ഉണ്ട്, ഈ തൂണിലും എന്റെ ഭഗവാൻ ഉണ്ട്. അപ്പൊ ഏത് രൂപത്തിൽ വേണമെന്നാണോ ഇദ്ദേഹം ആഗ്രഹിച്ചത് ആ രൂപത്തിൽ ഭഗവാൻ വന്നു. ഭഗവാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അതേ രൂപത്തിൽ അതേ ഇത് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അപ്പൊ ഇതേപോലെ ഭൂമിയിലെ പാടില്ല, നിലത്ത് പാടില്ല, എന്താണ് ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ പാടില്ല, മനുഷ്യനാവാൻ പാടില്ല, മൃഗമാവാൻ പാടില്ല. ഇതെല്ലാം ചേർന്നിട്ടൊരു രൂപമായിട്ടാണ് ആ എന്താണ് ഭഗവാൻ അവിടെ അവതരിച്ചത്. രാത്രിയാവാൻ പാടില്ല, പകലാവാൻ പാടില്ല. പക്ഷെ ഇത് കണ്ടപ്പോഴും പ്രഹ്ലാദന് യാതൊരു കുലുക്കുണ്ടായില്ല. കാരണം അത്രയ്ക്ക് ഭഗവാന്റെ ഭക്തനായിരുന്നു. ഭഗവാനാണ് വരണതെന്ന് ആ കുട്ടിക്ക് മനസ്സിലായി എന്നുള്ളതാ. വേറെ ആർക്കെങ്കിലും ആണെങ്കിൽ അത് മനസ്സിലാവില്ല അല്ലെ. അതാണ് ഭക്തി. അവിടെയാണ് നമ്മൾ ഭക്തിയുടെ മഹത്വം മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, പ്രഹ്ലാദ മഹാരാജിന് വേണ്ടി മാത്രം ഭഗവാൻ ഒരു അവതാരം കൂടെ എടുത്തു, ആ ഭക്തന് വേണ്ടിയിട്ട്. അത്രയും ഭക്തന് വേണ്ടിയിട്ട് എന്തും ചെയ്യണ മനസ്സാണ് ഭഗവാന്റെ. ഭക്തനാവണം, അതിനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ഹരേ കൃഷ്ണ. യോഗസന്യസ്ത കർമാണാം ജ്ഞാനസംചിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ എങ്ങനെയാണ് നമുക്ക് കർമ്മഫലങ്ങൾ തീരെ ഇല്ലാണ്ട് കർമ്മം ചെയ്യാൻ പറ്റുന്നതെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. എങ്ങനെയാ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക? അവിടെ നവവിധ ഭക്തിയിൽ കൂടെ ഭഗവാനെ ഭജിക്കാൻ അല്ലെ. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയും. ഈ നവവിധ ഭക്തി ചെയ്ത ആളാണ് അംബരീഷ മഹാരാജാവ്. അപ്പൊ നമ്മൾ എങ്ങനെയൊക്കെ ഭഗവാനെ വിളിച്ചാലും നമ്മുടെ കർമ്മം നമ്മൾ ചെയ്തിട്ട് ആ കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ച് ആധ്യാത്മിക ജ്ഞാനത്താൽ നമ്മുടെ എല്ലാ സംശയം, ഭഗവാനെ പറ്റി നമുക്ക് ഒരു സംശയം ഉണ്ടാവണ്ട. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജിനെ പോലെ ആ ഒരു രൂപത്തിൽ വന്നപ്പോഴും ഭഗവാനാണെന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു ബോധം, അത് ഭയങ്കര ഒരു അവബോധമാണ് അല്ലെ. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതിന് അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും കർമ്മബന്ധങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ മാതിഷ്ഠോത്തിഷ്ഠ ഭാരത. തിഷ്ഠോ ഭാരത. അതുകൊണ്ട് പറയാണ് യോഗമാതിഷ്ഠോ ഉത്തിഷ്ഠ ഭാരത. പറയാണ് അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അതുകൊണ്ട് ഇനി നീ സംശയങ്ങളൊന്നും വയ്ക്കേണ്ട അർജുന. എല്ലാ സംശയവും നിർത്തിയിട്ട് എണീറ്റിട്ട് ഇപ്പൊ ഇത്രയൊക്കെ പറഞ്ഞു തന്നില്ലേ, ഇനി എന്നെ പറ്റി മനസ്സിലായില്ലേ? അതെന്നെ ഏറ്റവും വലിയ രഹസ്യമായിട്ടുള്ള ഞാനാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തല്ലേ. എന്നെ പറ്റി മനസ്സിലാക്കി, നീ ആരാണെന്ന് മനസ്സിലാക്കി, നീ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി, കർമ്മം എങ്ങനെയാണ് ത്യജിക്കേണ്ടതെന്ന് മനസ്സിലാക്കി, ഇതെല്ലാം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ അർജുന എന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ